ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്ലോകം 5 ഇട്ടിട്ടുണ്ട് സാറ്, പ്രഭുജി. നമുക്കത് വാട്സാപ്പില് ശ്ലോകം 5 ഇട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്നലെ ശ്ലോകം 5 എടുത്തത്? ഇന്ന് ശ്ലോകം 5. ഇന്നല്ലേ ശ്ലോകം 5? ഇന്നല്ലേ ശ്ലോകം 5ന്റെ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ടേ. ക്വസ്റ്റ്യൻസ് ഇട്ടുണ്ട് 5ന്റെ അല്ലേ? ഇന്നലെ എനിക്ക് കേറാൻ പറ്റിയില്ല. ഇന്നലെ ഞാനൊരു യാത്രയിലായിരുന്നു, എനിക്ക് കേറാൻ പറ്റിയില്ല. അപ്പൊ വേറെ മാതാജിയോട് പറഞ്ഞിട്ട് ഞാൻ പോയതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്നിപ്പോ ഞാൻ എന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് സംശയം ഉണ്ടായിരുന്നു ഇനി 5 ആണോ 6 ആണോ എന്നുള്ളത്. എന്റെ അതിൽ 5 എന്നിട്ടിട്ട് ഞാൻ ലിങ്ക് ഇട്ടതേ. 5 തന്നെയാണ്. അപ്പൊ ക്വസ്റ്റ്യൻ കണ്ടപ്പോ എനിക്ക് ഡൗട്ടായി, ഞാൻ 5 എടുത്തു കഴിഞ്ഞിട്ടാണോ ക്വസ്റ്റ്യൻ ഇട്ടേ എന്നുള്ള ഡൗട്ടായി. അതാ ചോദിച്ചേ ഞാൻ. ശരി ശരി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം അല്ലേ? ഹരേ കൃഷ്ണ. പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരു ദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തഥാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം തം സ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധുഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരിഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ ഗുരുദേവ് അനന്ത കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമുക്കിന്ന് 5-ാമത്തെ ശ്ലോകം അല്ലെ? ഹരേ കൃഷ്ണ. 5-ാമത്തെ ശ്ലോകം. വിജയശ്രീ മാതാജി, നമ്മളെ രാമചന്ദ്രൻ പ്രഭു വരാറില്ലല്ലേ? ഉണ്ട് അപ്പൊ നമ്മള് രാമചന്ദ്രൻ പ്രഭു മിനിഞ്ഞാന്നുണ്ടായിരുന്നില്ല അല്ലേ? ഓക്കെ. ഇന്നലെ കണ്ടില്ല. ഫോൺ ചെയ്ത് ചോദിക്കേണ്ടി വരുമോ? പിന്നീട് ഒന്ന് ചോദിച്ചാൽ മതി. രാമന്റെ കാരണാണല്ലോ. പിന്നെ എന്ത് പറ്റിയാവോ? എന്താന്നറിയില്ല. പിന്നെ നിഷാദ് പ്രഭുവിനെ കണ്ടില്ലെന്നുണ്ടോ? നിഷാദ് പ്രഭു ഇന്നലെ ഉണ്ടായിരുന്നു. നിഷാദ് പ്രഭു ഇന്നലെ എനിക്ക് കേറാൻ പറ്റിയില്ലേ പ്രഭു? കുഴപ്പമില്ല. ഇന്നലെ ഞാൻ യാത്രയിലായിരുന്നു വൈകുന്നേരം. അത് കാരണം സുജിത മാതാജിയാണ് ഇന്നലെ ലൈവ് ഒക്കെ ഇട്ടത്. കുഴപ്പമില്ല മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് 5-ാം ശ്ലോകത്തിലേക്ക് കടക്കാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണേതി യസ്യ ഗിരിം തം മനസേന്ദ്രിയാദേ ദിശാസ്ത്യതി ചേത് പ്രണതി പിംശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യം നിദാനി ശൂന്യാഹൃദ മീവസ്ഥിത സംഗലബ്ധ്യേ. അഞ്ചാമത്തെ ശ്ലോകം പറയുന്നത് അതിൽ ഭഗവാൻ കൃഷ്ണന്റെ പുണ്യനാമം കീർത്തനം ചെയ്യുന്ന, ഒരു സെക്കൻഡ് ഞാനൊന്ന് മ്യൂട്ട് ചെയ്തോട്ടെ. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പുണ്യനാമം കീർത്തനം ചെയ്യുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ബഹുമാനിക്കേണ്ടതാണ്. ഗുരുവിൽ നിന്ന് ദീക്ഷ സമ്പാദിച്ച ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തന് വിനയപൂർവ്വം വന്ദിച്ച് ആരാധിക്കണം. മനസ്സിനും മറ്റൊന്നിനും വ്യതിചലിപ്പിക്കുന്ന ഭക്തമാർഗത്ത് മുന്നേറിയവനും മറ്റുള്ളവർ നിന്ദിക്കുക മുതലായ പ്രവണത തീരില്ലാത്തവനുമായ ഹൃദയത്തോടു കൂടിയവൻ ശുദ്ധമായ ഭക്തരെ ശ്രദ്ധാപൂർവ്വം സേവിക്കുകയും അവരെയായി കൂടി കഴിയുകയും വേണം. അപ്പൊ ഇതിൽ പറയുന്നത് 3 തരം ഭക്തന്മാരെ പറ്റിയാണ്. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ആ ഭക്തന്മാരോട് നമ്മളെ സമീപനം എങ്ങനെ ആയിരിക്കണം, 3 തരം ഭക്തന്മാരോടും നമ്മുടെ സമീപനം എങ്ങനെ ആയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ശ്ലോകം ആരെങ്കിലും വായിക്കാന്ന് വെച്ച് വായിച്ചോളൂ. പ്രീതി ജയമാതാജി വായിച്ചോളൂ. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാദ്രിയേത ദീശാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതി ശൂന്യാഹൃദമിത്സിത സംഗലബ്ധ്യ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. സത്യഭാമ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണേതി യസ്യ ഗിരിതാം മനസാദ്രിയേതേ ദീക്ഷാക്തി ചേത് പ്രണതി വിച്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞം മനന്യ മന്യ നിന്ദാതി ശൂന്യാഹൃദമീപ്സിത സംഗലബ്ധ്യ. ഹരേ കൃഷ്ണ. പ്രഭുജി, എനിക്ക് മലയാളം അത്ര ക്ലിയർ ആയിട്ട് കിട്ടില്ല കേട്ടുള്ളൂ. ചില ലെറ്റേഴ്സ് ഒന്നും. കുഴപ്പമില്ല മാതാജി, കുഴപ്പമൊന്നുമില്ല. അതൊന്നും പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. താങ്ക് യു. ഹരേ കൃഷ്ണ. ശ്രീദേവി മാതാജി വായിച്ചോളൂ. ഗിരിതം മനസാദ്രിയേത ദീക്ഷാസ്ഥിതി ചേത് പ്രണതി ബിംബിച്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതിശൂന്യ ഹൃദവിപ്സിയ സംഗലബ്ധ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ലതിക മാതാജി, ലതിക പത്മനാഭൻ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണേദ്യസ്യ ഗിരീദം മനസാദ്രിയേത ദീക്ഷിസ്താദിച്ചേത് പ്രണതി ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതി ശൂന്യാഹുത മിഫ്സ്ഥിത സ്കന്ദലഭ്യ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അടുത്തത് ലീല മാതാജി വായിച്ചോളൂ. ലീല എം കെ. ലീല എം കെ മാതാജി അൺമ്യൂട്ട് ചെയ്യും. ഗിരിതം മനസ്സി ചേത് പ്രണദീപിതം ഭജനമിജ്ഞാനമന്യമന്യ ഇത്യാദി ശൂന്യാകൃതമിസ്ഥിത സംഗലപ്തേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, താങ്ക് യു. അപ്പൊ നമ്മള് ഇതില് പറയുന്നത് ഭക്തന്മാരെ 3ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ആ 3 ഭക്തന്മാരും തിരിച്ചറിയാനുള്ള കഴിവും നമുക്ക് ഉണ്ടായിരിക്കണം. കൂടാതെ ഈ ഭക്തന്മാരോട് നമ്മൾ പെരുമാറേണ്ട രീതിയും 3 തരത്തിലായിരിക്കണം എന്നാണ് ജനറൽ ആയിട്ട് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. അപ്പൊ ആദ്യത്തെ കാര്യം എന്താ പറയുക, ഭഗവാൻ കൃഷ്ണന്റെ പുണ്യനാമം കീർത്തനം ചെയ്യുന്ന ഭക്തന് മനസ്സുകൊണ്ട് ബഹുമാനിക്കേണ്ടതാണ്. ഒരു വ്യക്തി ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിനെ മനസ്സുകൊണ്ട് നമ്മൾ ആദരിച്ചിരിക്കണം, അതിൽ ബഹുമാനിച്ചിരിക്കണം ആ വ്യക്തിനെ. കാരണം അറ്റ്ലീസ്റ്റ് ആ വ്യക്തി എന്താണ്, ഭഗവാന്റെ നാമം ജപിക്കുന്നവനാണ് എന്നുള്ള ചിന്താഗതി നമ്മൾ ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ പറഞ്ഞ ഗുരുവിൽ നിന്ന് ദീക്ഷ സമ്പാദിച്ച് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തിയെ വിനയപൂർവ്വം വന്ദിച്ച് ആരാധിക്കണം. അടുത്ത സ്റ്റെപ്പ്
അവരെന്താണ് കുറച്ചും കൂടെ സീരിയസ് ആയിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ അവരെന്തുകൊണ്ട് വാക്കുകൊണ്ട് ഒരു ജസ്റ്റ് വിനയപൂർവ്വം അവരെ വന്നിച്ച് ആദരിക്കണം. അടുത്തത് മനസ്സിൽ, പിന്നെ അടുത്തത് മൂന്നാമത്തേത്. അപ്പൊ ആദ്യത്തെ കനിഷ്ക ലെവല്, രണ്ടാമത്തെ മധ്യമ, മൂന്നാമത്തേത് ഉത്തമാധികാരികൾ എന്ന് പറയും. അപ്പൊ ഉത്തമാധികാരികൾ എന്ന് പറയുമ്പോൾ നമ്മളെ രീതിയിൽ വലിയ വലിയ ആചാര്യന്മാര്, ബ്രഹ്മചര്യം വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്നവര്, അവരെ കാണുമ്പോൾ നമ്മൾ എന്താണ്, അവരോട് മനസ്സിൽ ഒന്നിലും വ്യതിചലിക്കാത്ത ഭക്തമാർഗത്ത് മുന്നേറിയവനും മറ്റുള്ളവർ നിന്ദിക്ക മുതലായ പ്രവണകൾ തീരെ ഇല്ലാത്തവനും ഹൃദയോട് കൂടിയവനുമായ ശുദ്ധ ഭക്തന്മാരെ ശ്രദ്ധാപൂർവം സേവിക്കുകയും അവരോട് കൂടി കഴിയുകയും വേണം. അവരോട് നമ്മൾ എന്താണ്, അവരെ കണ്ടു കഴിഞ്ഞാൽ ആദ്യത്തെ വ്യക്തി, ആദ്യത്തെ കനിഷ്ക ലെവലിലാണ് നമ്മൾ മനസ്സുകൊണ്ട് നമ്മള് അവരെ ബഹുമാനിച്ചാൽ മതി. രണ്ടാമത്തെ പേരിലോട് വാക്കുകൊണ്ട് ഹരേ കൃഷ്ണ പ്രഭു, ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. ഓക്കെ, ആദ്യത്തെ വ്യക്തികളാണ് ഉള്ളിൽ പറഞ്ഞാൽ മതി അവരോട് ഹരേ കൃഷ്ണ. മൂന്നാമത്തെ ലെവലാകുമ്പോ നമ്മൾ ശരീരം കൊണ്ട്, അപ്പൊ വാക്കുകൊണ്ട്, മനസ്സുകൊണ്ട്, ശരീരം കൊണ്ട്, ഇത് മൂന്ന് കൊണ്ടും വേണം നമ്മൾ ആരെ, മൂന്നാമത്തെ ഉത്തമ അധികാരികളെ നമ്മൾ വന്ദിക്കാൻ, അത് ബഹുമാനിക്കാൻ. മനസ്സും വേണം, ശരീരവും വേണം, വാക്കും വേണം, ഈ മൂന്നാമത്തെ ലെവൽ. അപ്പൊ ഇങ്ങനെ ആ ലെവല് ജനറൽ ആയിട്ട് ഒന്ന് പറഞ്ഞു തരാണ്. കാരണം അവരേക്കും നമുക്കറിയാം, വലിയ വലിയ ആചാര്യന്മാര് അവരൊരു സാന്നിധ്യം ഉണ്ടായാൽ തന്നെ നമ്മൾ വളരെയധികം ചേഞ്ചസ് വരും. അതാണ് അതിന്റെ പ്രത്യേകത. അതിന് നമ്മൾ അവരെ കൂടെ കിട്ടുന്ന, ഒരിക്കലും നമ്മൾ കളയാം. അതിന് പറഞ്ഞ അവരെ കൂടെ കൂടി കഴിയുകയും വേണമെന്ന് പറഞ്ഞ അവരെ കൂടെ കിട്ടുന്ന സാന്നിധ്യം, അത് നമ്മൾ നാരദ മഹർഷി ജസ്റ്റ് അത്രയും പവർഫുൾ ആണ് അവര്. ഇപ്പൊ അങ്ങനത്തെ എല്ലാവരും, ചൈതന്യ മഹാപ്രഭു, അങ്ങനെ നമ്മൾ വലിയ വലിയ ആചാര്യന്മാരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, അവർക്ക് എത്ര നീചമായിട്ടുള്ള ജന്മമാണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ ജീവിത രീതി അങ്ങനെ ആണെങ്കിൽ തന്നെയും നമ്മളെ മാറ്റിമറയ്ക്കാനുള്ള കഴിവ് അവർക്കുണ്ടാവും. അത് കാരണം കൊണ്ട് അവരെ നമ്മൾ ഒട്ടും ഒഴിവാക്കരുത്. വളരെ മനസ്സുകൊണ്ടും മൂന്നെണ്ണത്തോണ്ടും കൂടി ആദരിക്കണം, അല്ലെങ്കിൽ അവർക്ക് കാര്യം മനസ്സിലാവും നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അതിന് ഭാവാർത്ഥം, 6 വിധത്തിലുള്ള പ്രേമവ്യാഹാരങ്ങൾ ബുദ്ധിപൂർവ്വം പ്രയോഗിക്കണം. വൈഷ്ണവരെ അവരുടെ യോഗ്യത അനുസരിച്ച് സമചിത്ത രീതിയിൽ സമീപിക്കണം. അപ്പൊ നമ്മൾ 6 വിധത്തിലുള്ള പ്രേമം കഴിഞ്ഞ ഇതിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഒരു വ്യക്തിനോട് നമ്മൾ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞതിൽ എന്ത് പറയണത്, കഴിഞ്ഞ ശ്ലോകത്തിൽ പറയുന്നത് എങ്ങനെയാണ്, ദാനം ചെയ്യണം, അതുപോലെ തിരിച്ചു കിട്ടിയത് സ്വീകരിക്കണം, രഹസ്യങ്ങൾ സംഗതികൾ പറയണം, രഹസ്യ സംഗതികൾ ചോദിക്കണം, ഭക്ഷിക്കണം, ഭക്ഷിപ്പിക്കണം. ഇതൊക്കെ പ്രീതിയുടെ സ്വഭാവങ്ങളാണെന്ന് പറയുന്നുണ്ട് അല്ലെ. 6 തരത്തിലുള്ള പ്രീതി, പ്രേമത്തിന്റെ സ്വഭാവങ്ങൾ, ഇത് നമ്മൾ എവിടെ നിന്ന് അപ്ലിക്കബിൾ ആക്കേണ്ടതെന്ന് പറയാണ്. കാരണം അത് 6 വിധത്തിലുള്ള പ്രേമവ്യാഹാരങ്ങൾ ബുദ്ധിപൂർവ്വം പ്രയോഗിക്കണം. വൈഷ്ണവന്മാരുടെ അവരുടെ യോഗ്യതയ്ക്ക് അനുസരിച്ച് സമചിത്ത രീതിയിൽ അവരോട് സമീപിക്കണം. അപ്പൊ ഉയർന്ന ലെവലിലുള്ള വ്യക്തികളുണ്ടെങ്കിൽ അതേ രീതിയിൽ, അതിനെല്ലാം താഴ്ന്ന ലെവലിനെങ്കിൽ അതിനെല്ലാം താഴ്ന്ന ലെവലില് അതുപോലെ താഴ്ത്ത, അങ്ങനെ നമുക്ക് നമ്മളെ ബുദ്ധി ഉപയോഗിച്ചിട്ട് അവരോട് നമ്മൾ പെരുമാറിയിരിക്കണം. അപ്പൊ ജസ്റ്റ് ഒരു കനിഷ്ക ലെവലിലുള്ള ഭക്തി എന്ന് വെച്ച് കഴിഞ്ഞാല് അവരോട് അതേ രീതിയിൽ പെരുമാറാം. അപ്പൊ അടുത്ത ലെവലിന് അവരോട് അതേ രീതി, ഉയർന്ന ലെവലിന് അവരോട് അതേ രീതിയിൽ നമ്മൾ, പ്രത്യേകിച്ച് ഹൈ ലെവലിലുള്ള വൈഷ്ണവരോട് നമ്മൾ അതേ രീതിയിൽ തന്നെ ആയിരിക്കണം പെരുമാറുന്നത്. അവരുടെ മനസ്സും അതേപോലെ തന്നെ വാക്കും അതേപോലെ തന്നെ ശരീരവും നമ്മൾ പ്രണമിക്കണം. ഫിസിക്കലായിട്ട് അവരുടെ മുന്നിൽ നമ്മൾ പ്രണമിച്ചിരിക്കണം. അതാണ് പറയുന്നത്. പ്രസ്തുത പദ്യത്തിൽ കനിഷ്കാധികാരി, മധ്യമധികാരി, ഉത്തമാധികാരി, ഇങ്ങനെ 3 തരത്തിലുള്ള ഭക്തന്മാരെ നാം എങ്ങനെ പെരുമാറണമെന്ന് നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പൊ ഈ ശ്ലോകത്തില് പറയുന്നത്, ഈ ശ്ലോകത്തിൽ ശ്രീ രൂപ ഗോസ്വാമി പറയുന്നത്, ഈ ശ്ലോകത്തിൽ പറയുന്നത് 3 തരം ഭക്തന്മാരുണ്ട്, 3 ലെവല്. അപ്പൊ ഇതിൽ തന്നെ നമ്മൾ കനിഷ്കന്ന് ചിലപ്പോ ഏറ്റവും താഴ്ന്ന കനിഷ്ക ലെവൽ, അവരിപ്പോ അതൊക്കെ ഉയർന്നുണ്ടാവും. അപ്പൊ ഒരു പീരീഡ് എത്തുമ്പോൾ കനിഷ്ക ലെവലിൽ നിന്ന് മധ്യമധികാരിക്ക് എത്തിയിരുന്ന ഒരു ലെവൽ ഉണ്ടാവും. അങ്ങനെ രണ്ടിന്റെ ഇടയിൽ സന്ധ്യ എന്ന് പറയില്ല, രണ്ടിന്റെ ഇടയിലുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടാവും. അവർ പതുക്കെ ഉയരും, അത് താഴും, ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കണം. ഒരു വ്യക്തിയും ഒരൊറ്റ ടൈമിൽ കനിഷ്ക ലെവലിൽ തന്നെ ആയിരിക്കില്ല, ചിലപ്പോൾ കുറച്ച് മധ്യമധികാരിക്ക് പോകും, വീണ്ടും താഴും, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ. അപ്പൊ എന്ത് ജനറൽ ആയിട്ട് നമ്മൾ നോക്കുമ്പോൾ 3 കാറ്റഗറി ഉണ്ട്: കനിഷ്ക അധികാരി, മധ്യമധികാരി, ഉത്തമാധികാരി. ഇങ്ങനെ 3 തരത്തിലും ഭക്തന്മാരോട് നമ്മൾ എങ്ങനെ പെരുമാറണം, അതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഗുരുവിൽ നിന്ന് ഹരിനാമം ഉച്ചരിക്കുന്നതിൽ പ്രാരംഭ ഉപദേശം നേടിയ നവാഗതനായ കനിഷ്കാധികാരി ഇദ്ദേഹത്തിന് കനിഷ്ക വൈഷ്ണവൻ എന്ന് കരുതി മനസ്സിൽ ആദരവ് പുറത്തണം. അപ്പൊ എന്താണ്, ജസ്റ്റ് ഗുരുവിൽ നിന്ന് ഹരിനാമം ഉച്ചരിക്കാൻ, നമ്മ ഹരിനാമം എല്ലാവരും ഉച്ചരിക്കുന്നുണ്ട്. ശരിക്കും ഗുരുവിൽ നിന്ന് കിട്ടുമ്പോഴാണ് നമ്മള്
ഇപ്പൊ നമ്മളല്ലോ സ്കൂളിൽ നമ്മൾ ചേർത്തണം, വീട്ടിൽ നമ്മളെല്ലാവരും പഠിപ്പിക്കുക അല്ലെ, ABCD ഒക്കെ പഠിപ്പിച്ചിട്ട് സ്കൂളിൽ നമ്മൾ അഡ്മിഷൻ എടുക്കുമ്പോഴാണ് ആ കുട്ടി പഠിത്തം സ്റ്റാർട്ട് ആവുന്നത്. എന്നതുപോലെയാണ് ശരിക്കും എന്ത് പറഞ്ഞത്, ഹരിനാമ ദീക്ഷ എന്ന് പറഞ്ഞ ഹരിനാമം. അപ്പൊ ഹരിനാമം കിട്ടണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹരിനാമം ശരിക്കും ഗുരു ഉപദേശിച്ചു കൊടുക്കാണ്. അപ്പൊ ആ ഗുരു ഉപദേശിച്ചു കൊടുക്കുന്നതോടുകൂടിയാണ് ആ വ്യക്തി എന്ന് കനിഷ്ക അധികാരി എന്നുള്ള ലെവലിലേക്ക് വരുന്നത്. അപ്പൊ ആ വ്യക്തിയെ, കാരണം ഗുരുവിന്റെ ഒരു സ്കൂളിൽ ചേർത്തി എന്നുള്ള രീതിയിൽ, അപ്പൊ ആ വ്യക്തിയാണ് കനിഷ്ക വൈഷ്ണവർ എന്ന് കരുതി മനസ്സിൽ പുലർത്തണം. ആ വ്യക്തി എന്തായാലും കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് എടുക്കണം. അറ്റ്ലീസ്റ്റ് ഗുരുവിൽ നിന്നുള്ള മന്ത്രദീക്ഷ അല്ലെ ഗുരുവിൽ നിന്നുള്ള ഹരിനാമം കിട്ടിക്കഴിഞ്ഞ് ഒരു കുറച്ച് സീരിയസ് ആയിട്ട് അതിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ വ്യക്തിനെയാണ് കനിഷ്ക ലെവലുള്ള വൈഷ്ണവർ എന്ന് പറയുന്നത്. അവരോട് മനസ്സിൽ ആദരവ് പുലർത്താം, കാരണം അറ്റ്ലീസ്റ്റ് അവർ അത്രയെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിൽ. ശരി ആചാരത്തിൽ നിന്നും ഭക്തിമാർഗ ഉപദേശം ദേശം നേടി ഭഗവാനെ സേവിക്കുന്ന വ്യാപരിച്ചിരിക്കുന്നവനാണ് മധ്യമധികാരി. അടുത്ത എന്താണ്, കനിഷ്ക ലെവലിൽ നിന്ന് പ്രാരംഭ ലെവലിലുള്ള ഗുരു എന്നുള്ള ഹരിനാമ ദീക്ഷയൊക്കെ ലഭിച്ചതിന് ശേഷം എന്താണ് ഉപദേശം നേടി ഭഗവാനെ സേവിക്കുന്നതിൽ, അതിങ്ങനെ കംപ്ലീറ്റ് കിട്ടിയാൽ മാത്രം പോരാ, നാമം ജപിച്ചാൽ മാത്രം പോലെ ആ സേവന മനോഭാവത്തോടുകൂടി അതിൽ വ്യാപരിച്ചു നിൽക്കുന്നവനാണ് മധ്യമധികാരി. ആ വ്യക്തി അത് എല്ലായിടത്തും ജീവിതത്തിൽ അത് പകർത്തി തുടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ എല്ലാ ലെവലിലും പകർത്തി തുടങ്ങിയിട്ടുണ്ടാവും. ആ വ്യക്തിയാണ് മധ്യമധികാരി. ആ വ്യക്തിനെ കാണുമ്പോൾ നമ്മൾ വാക്കുകൊണ്ട് എന്താ പറയേണ്ടത്, വാക്കുകൊണ്ട് ആരാധിക്കണം. പിന്നെ അടുത്തത് പറയുന്നത് ഭഗവത് ഭക്തിയിൽ ബഹുദൂരം പുരോഗമിച്ച സമുന്നതനായ ഒരു ഭാഗവതനാണ് ഉത്തമാധികാരി. ഉത്തമാധികാരി ഭക്തിയിൽ വളരെ ദൂരം ഉയർന്നു പോയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും. ആ വ്യക്തിനെയാണ് ഉത്തമാധികാരി എന്ന് പറയുന്നത്. അപ്പൊ 3 തരം കാറ്റഗറി. അപ്പൊ ഭക്തിയുത സേവനത്തിന് അടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന ദേവ വിഗ്രഹത്തെ ഭജിക്കുന്നതിൽ മാത്രം തൽപ്പനായി വർത്തിക്കുന്ന കനിഷ്കാധികാരിയുടെ മട്ടിൽ കഴിയുവാൻ ആരും തുനിയരുത്. അപ്പൊ നമ്മൾ ഏറ്റവും താഴത്തെ ലെവലാണ് നമ്മൾ കനിഷ്കാധികാരികൾ എന്ന് പറയുന്നത്. ഈ കനിഷ്കാധികാരികളുടെ ലെവലിൽ എത്തുമ്പോഴാണ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വീഴ്ചകൾ വരുന്നത്. കുറച്ച് നമ്മൾ നാമം ജപിക്കും, കുറച്ച് കഴിയുമ്പോൾ വേറൊരു നിരീശ്വരവാദി എന്തെങ്കിലും പറയും, അതിന്റെ പറയെ പോവും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ക്ഷേത്രങ്ങളിലേക്ക് പോവും, ഏതെങ്കിലും ഇപ്പൊ രാജസിയോ താമസിയോ ഏത് ലെവലാണെങ്കിലും അതിലേക്ക് പോവും, അവിടുത്തെ കുറെ കാര്യങ്ങൾ പഠിക്കും. ഇതിങ്ങനെ കടന്ന് അതങ്ങനെ ആരും തുനിയരുത്. അപ്പൊ നമുക്ക് അറ്റ്ലീസ്റ്റ് നമുക്ക് ഒരു ബേസിക് ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞു, നമ്മൾ 1ാം ക്ലാസ്സിൽ ചേർത്തി, അപ്പൊ അവിടുത്തെ ആയ ബുക്കിലുള്ള പറയില്ല അത് നമ്മള് പഠിക്കുക, അങ്ങനെ പോവാം. അതാണ് പറഞ്ഞ ആ മട്ടിൽ കഴിയാൻ പെർമനന്റ് ആയിട്ട് താഴ്ന്ന ലെവലിൽ തന്നെ മട്ട് കഴിയാൻ ആരും തുനിയരുത്. നമ്മൾ അതിൽ നിന്ന് ഉയരണം. അതാണ് അതിൽ പറയുന്നത്. പരംപുരുഷോത്തമനായ ഭഗവാനെ പരമ പ്രേമ ഭോജനമായി കരുതി ആരാധിക്കുകയും ഭഗവത് ഭക്തന്മാരിൽ മൈത്രിയോടും ആജ്ഞാനികളിൽ കൃപയോടും അസൂയാലികൾ ഉപേക്ഷ ബുദ്ധിയോടും പെരുമാറും ചെയ്യുന്നതാണ് ഭക്തനായ മധ്യമ അധികാരി. അപ്പൊ ഒന്നും കൂടെ കനിഷ്ക ലെവലും അധികാരിയെ പറ്റിയും അതേപോലെ മധ്യമ അധികാരിയെ പറ്റി ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നു. കനിഷ്ക ലെവൽ എന്ന് പറയുമ്പോ ഹരിനാമ ഇതൊക്കെ കിട്ടി നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. ആ ലെവൽ കുറച്ച് നാളായിട്ടുണ്ടാവുള്ളൂ, അത് ലെവലിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ വ്യക്തി എന്താണ് ചിലപ്പോൾ ദേവാരാധന അതിലേക്കൊക്കെ മാറിപ്പോവാൻ വരും. അപ്പൊ മാറരുത് എന്നാണ് പറഞ്ഞത്. കനിഷ്കാധികാരികൾക്കുള്ള ഒരു ഉപദേശമാണ് അതിൽ തരുന്നത്. രണ്ടാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ അവരെന്താണ് ഭഗവാനെ ആ ഒരു ലെവലിൽ കാണാൻ തുടങ്ങി, പരമമായ പ്രേമ ഭോജനമായി അവർ കാണാൻ തുടങ്ങി. അവരെന്താണ് ഭഗവത് ഭക്തന്മാരായിട്ട് വളരെ സ്നേഹമായിരിക്കും. ഭക്തന്മാരെല്ലാവരും തന്റെ സുഹൃത്തുക്കൾ എന്നുള്ള രീതിയിലായിരിക്കും അവര് ചിന്താതികള്. പിന്നെ അജ്ഞാനികൾ, അതിൽ ഭഗവാനെ പറ്റി അറിയാത്ത വ്യക്തികളെ പറ്റി അവരോട് കൃപയോടെ പറയണം, കാര്യങ്ങൾ ഇങ്ങനെയാണ്. അവർക്ക് അത് അറിയാത്ത കാരണം കൊണ്ടാണ് അവരുടെ പ്രശ്നങ്ങൾ. അറിഞ്ഞിട്ടും ചെയ്യുന്ന ആൾക്കാർ വേറെ, അവരാണ് അസൂയാലുക്കൾ എന്ന് പറയുന്നത്. അവർ ഉപേക്ഷിക്കണം. അതാണ് നമ്മൾ പറയുന്നത്. നമ്മളെപ്പോഴും അറിയാനും അറിയിക്കാനായിരിക്കണം, ജയിക്കാനും തർക്കിക്കാനാവരുതെന്ന് പറയുന്നതിന്റെ കാരണം അതിന്. അപ്പൊ ഇങ്ങനത്തെ അറിയാൻ ആഗ്രഹമുള്ളവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അതാണ് മധ്യമധികാരികളുടെ ഡ്യൂട്ടി. മധ്യമധികാരികൾ ചെയ്യുന്നത് അതിന് അറിയാൻ ആഗ്രഹിക്കുന്നവരോട് അവർക്ക് ആ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അതുപോലെ തന്നെ ഭഗവത് ഭക്തന്മാരോട് മൈത്രി ആയിരിക്കും, സ്നേഹബന്ധമായിരിക്കും അവരോട്. പിന്നെ അസൂയാലുക്കളാണെങ്കിൽ അവരെ ഉപേക്ഷിക്കും. അവരുടെ ബുദ്ധിയോടെ പെരുമാറുകയും ചെയ്യുന്ന ഭക്തനാണ്. ഉപേക്ഷ ബുദ്ധിയോടും പെരുമാറും, അവർ ഉപേക്ഷിക്കും. കാരണം അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അസൂയാരിന്റെ പിന്നിൽ അവരെ നമ്മൾ തർക്കിക്കും ജയിക്കാനും നമുക്ക് പോകേണ്ട ആവശ്യമില്ല. ആ ലെവൽ ഉയർന്ന വ്യക്തികളെയാണ് മധ്യമ അധികാരികൾ എന്ന് പറയുന്നത്. അനുഭവജ്ഞാനം വെച്ച് ഭക്തന്മാർ പലതരത്തിലുണ്ട്. പ്രാകൃത ഭക്തർ,
സാമാന്യ ഹരേ മഹാമന്ത്രം ജപിക്കാറുണ്ട്. പക്ഷെ അവർക്ക് മദ്യത്തോടും മദിരാശയോടും ധനത്തോടും ആസക്തിയുണ്ട്. ഇങ്ങനെയുള്ളവരെ മനസ്സുകൊണ്ട് ബഹുമാനിച്ചാൽ മതി. അത് കനിഷ്ക ഭക്തിനെ പറ്റി ഒന്നും കൂടെ ഡീറ്റെയിൽ, കനിഷ്ക ലെവലുള്ള ഭക്തന്മാരെ പറ്റി ഒന്നും കൂടെ പറയാണ്. സാധാരണ എല്ലാവരും പ്രാകൃത ഭക്തർ, നമ്മളെല്ലാവരും പ്രാകൃത ഭക്തർ എന്ന് നമുക്ക് പറയാം. നമ്മളെല്ലാവരും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാറുണ്ട്. പക്ഷെ എന്താണ്, നമുക്ക് മദ്യത്തോടും അങ്ങനെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോട് ആസക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തി എന്താണ്, പ്രാകൃത ഭക്തൻ അല്ലെങ്കിൽ കനിഷ്ക ലെവലുള്ള ഭക്തൻ തന്നെയാണ്. അപ്പൊ അവനോട് എന്ത് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള വ്യക്തികളോട് നമ്മൾ എന്താ മനസ്സുകൊണ്ട് ബഹുമാനിച്ചാൽ മതി. അതാണ് പറയുന്നത്. അടുത്തത് വീണ്ടും കൃഷ്ണബോധത്തിൽ ജാതി വർണ്ണം മുതലാവിക്കൊന്നും യാതൊരു പരിഗണനയുമില്ല. എല്ലാവർക്കും ഈശ്വര ഭജനത്തിനുള്ള അവസരം നൽകി പോരുന്നു. നമുക്കറിയാം ഭഗവാന്റെ മുന്നില് യാതൊരു ജാതി, ഭഗവാൻ പറയുന്നത് പത്രം പുഷ്പം ഫലം തോയോമി ഭക്തി പ്രയച്ചത് എന്നാണ് പറയുന്നത്. അതിൽ ഭഗവാൻ പറയണില്ല ബ്രാഹ്മണൻ ജപിക്കണമെന്നോ ബ്രാഹ്മണൻ ചെയ്യണമെന്നോ വൈശ്രൻ ചെയ്യണോ ശൂദ്രൻ ചെയ്യണമെന്നോ ഒന്നും പറയണില്ല. വർണ്ണങ്ങൾ ഇന്ന വർണ്ണക്കാർ ഇത് ചെയ്യാൻ പാടുള്ളൂന്നാ ഓരോടത്തും പറയണില്ല. അപ്പൊ അതിന് അവിടെ ജാതി വർണ്ണത്തിനോ ഗൃഹാശ്രമത്തിനൊന്നും യാതൊരു ഇതില്ല. കൃഷ്ണബോധം എല്ലാവർക്കും ഈശ്വര ഭജനാണ് കൃഷ്ണബോധം എന്ന് പറയുന്നത്. ദീക്ഷ കൊണ്ട് വിഷയസുഖങ്ങളിൽ ഒരാൾ ക്രമത്തിൽ വൈരാഗ്യം ജമിക്കും, ആത്മീയ ജീവിതത്തിൽ താല്പര്യം ഉണ്ടാവുകയും ചെയ്യുന്നു. ദീക്ഷ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ സ്കൂളിൽ ചേർക്കണ പോലെയാണ് അല്ലെ. സ്കൂളിൽ ചേർത്ത് ഞാൻ കുട്ടിക്ക് എന്താ ചിന്തിക്കുക, ഞാൻ പിന്നെ പഠിക്കണം, ഞാൻ 1ാം ക്ലാസ്സിലെ പിന്നെ 2ാം ക്ലാസ്സിൽ കടക്കണം അല്ലെ. അപ്പൊ നമ്മൾ അഡ്മിഷൻ, അതാണ് ദീക്ഷ കൊണ്ട് ഉപയോഗിക്കുന്നത്. അവിടെ നിന്ന് ക്രമത്തിൽ പതുക്കെ ഒരാൾക്ക് നമ്മൾ ഡെയിലി അപ്പൊ എന്താണ് കുട്ടി സ്കൂളിൽ പോണ്, അപ്പൊ എന്നാൽ പഠിക്കാൻ ടീച്ചർ പറയും, അത് പഠിക്കും, അതിന്റെ ഹോംവർക്ക് ചെയ്യും. അപ്പൊ അവന്റെ ജീവിതം അതേപോലെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഒരാൾക്ക് പതുക്കെ പതുക്കെ വൈരാഗ്യം ജനിക്കും, ആത്മീയ ജീവിതത്തിൽ താല്പര്യം ഉണ്ടാകുകയും വിഷയസുഖങ്ങളിൽ ഒരാൾക്ക് ക്രമത്തിൽ വൈരാഗ്യം ജനിക്കുകയും, അതായത് അതിനോട് വിരക്തി വരികയും ആത്മീയ ജീവിതത്തിൽ താല്പര്യം ഉണ്ടാകുകയും ചെയ്യും. അതാണ് ആ അഡ്മിഷൻ എടുത്താലുള്ള ആ ഗുണം. ദീക്ഷ സ്വീകരിക്കാൻ തയ്യാറായ ഒരാൾ തപസ്, ബ്രഹ്മചര്യം, ശരീരത്തിന്റെ മനസ്സിന്റെ നിയന്ത്രണം എന്നിവ പരിശീലിക്കാൻ തയ്യാറാവണം. നമ്മളത് ദീക്ഷ ആ ദീക്ഷ നമ്മൾ എടുക്കുമ്പോ നമ്മൾ ചില കണ്ടീഷൻസ് നമ്മൾ ഉള്ളിൽ തന്നെ നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ പറയും. അതായത് തപസ്, ബ്രഹ്മചര്യം, ശരീരത്തിന്റെ മനസ്സിന്റെ നിയന്ത്രണം എന്നിവ പരിശീലിക്കാൻ തയ്യാറാവണം എന്ന് പറയുന്നത്. അല്ലാണ്ട് ഇത് കിട്ടിയിട്ട് അതിലേക്ക് കടക്കണമെന്നല്ല. നമ്മൾ മനസ്സുകൊണ്ട് ഞാൻ ഇതൊക്കെ ചെയ്യാം എന്നുള്ള ആയ കാര്യങ്ങൾ നമ്മൾ ഒരു ഗ്യാരണ്ടി, ഗുരുവിന് ഒരു ഗ്യാരണ്ടി കൊടുക്കണ പോലെയാണ് ശരിക്കും. ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്യാം എന്ന് നമ്മളും ഗുരുവും തമ്മിലുള്ള നമ്മൾ അറിയാത്തുള്ള ഒരു വാക്ക് ശരിക്കും ദീക്ഷ ചടങ്ങിൽ അത് പറയിപ്പിക്കും, ശരിക്കും പ്രതിജ്ഞ ചെല്ലിപ്പിക്കും നമ്മളെ. അപ്പൊ അങ്ങനെയാണ് ആ പ്രതിജ്ഞ ചെല്ലുന്ന പറഞ്ഞാൽ നമുക്ക് പ്രതിജ്ഞ ചെയ്തിട്ട് നമുക്ക് ഇങ്ങോട്ട് പോരാം, പക്ഷെ അതുകൊണ്ട് ഒരു മീനിങ് ഇല്ല. അപ്പൊ അതാണ് നമ്മൾ അറിയാതെ ഒരു ബോണ്ടാണത്. അതെന്ന് പറഞ്ഞാൽ മനസ്സിനെ പരിശീലിപ്പിക്കാൻ ഞാൻ തയ്യാറാണ് എന്നുള്ളൊരു പ്രതിജ്ഞ നമ്മൾ എടുക്കുകയാണ് ആ സമയത്ത്. അത് സ്കൂളിൽ പോണത് അങ്ങനെയാണ്. LKG ചേർക്കാൻ കഴിഞ്ഞാൽ ഞാൻ സ്കൂളിൽ പോകണതിനെ പഠിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ പിന്നെ സ്കൂളിൽ അഡ്മിഷൻ എടുക്കേണ്ട എനിക്ക് ആവശ്യമില്ല. അതാണ് ഇത്. അതേപോലെ തന്നെയാണ് ഇത്. തത് വിജ്ഞാനാർത്ഥം സം ഗുരുമേ വാഭിച്ചേതേ. പരമസത്യത്തെ കുറിച്ചുള്ള ദിവ്യമായ അറിവിൽ താല്പര്യം ഉദിച്ചവന് ദീക്ഷ കൊടുക്കേണ്ടതാണ്. അപ്പൊ നമുക്ക് ഭഗവാനോടുള്ള ആഗ്രഹം നമ്മളുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ദീക്ഷ കൊടുക്കാം എന്നാ പറയുന്നത്. കാരണം എന്താണ്, അവന്റെ ഉള്ളിൽ പിന്നെ അവനെന്താണ് അതെങ്ങനെ അവന് ആഗ്രഹമുണ്ട്. അപ്പൊ എന്താണ്, ഇപ്പൊ നമ്മൾ ഒരു കുട്ടിക്ക് പറയാ കൊമേഴ്സ് പഠിക്കാൻ ഇഷ്ടമുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അവനെന്താ ചെയ്യേണ്ടത്, BCom കൊണ്ട് ചേർത്താം. മനസ്സിലായി? അത് തന്നെയാണ് ഇതിൽ പറഞ്ഞത്. അവന് ചേർത്തിരിക്കണം, എന്നാലേ അവന്റെ ഫുൾഫില്ല് ആവുള്ളൂ. അവന് ഏതെങ്കിലും ഒരു കാര്യത്തിൽ ചിലപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഇപ്പൊ പാട്ടിനാണെന്ന് വെച്ചാൽ പാട്ട് സ്കൂളില്ല, നമ്മളെ അങ്ങനത്തെ സ്കൂളിൽ കൊണ്ട് നമ്മൾ ചേർക്കണം അല്ലെ എന്നത് പറഞ്ഞവണ്. ഏതാണ് ഇതിന് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് അത്രമറിയ താല്പര്യം ഉദിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ദീക്ഷ കൊടുത്തിരിക്കണം. അപ്പൊ അവൻ എന്താ അതിനനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവൻ ചെയ്തിരിക്കും. താല്പര്യമില്ലാത്തവരാണെങ്കിലോ ദീക്ഷ കൊടുത്തിട്ട് കാര്യമില്ല. പാട്ട് പഠിക്കാൻ ഇഷ്ടമില്ലാത്തവനെ പാട്ട് സ്കൂളിൽ കൊണ്ട് ചേർത്തിട്ട് ഒരു കാര്യമില്ല എന്നുപോലെ. അപ്പൊ അതിന് ദീക്ഷ ചടങ്ങുകൾക്ക് കുറെ റൂൾസുകൾ പറഞ്ഞിട്ടുള്ളത്. കൃഷ്ണന്റെ പുണ്യനാമങ്ങൾ ജപിക്കുന്ന എത്രയോ ഉത്കൃഷ്ടദായകം എത്രേ. വൈകല്യം കൂടാതെ 10 തരം നാമാപരാധങ്ങളായിരിക്കും. 10 തരം നാമാപരാധങ്ങൾ ഉള്ളതിൽ ഒന്നുപോലും കൂടാതെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒരാൾ ശ്രദ്ധപൂർവം ജപിക്കുന്ന പക്ഷം അയാൾ അനുക്രമം ഉയർന്ന് ഈശ്വരനും നാമത്തിനും ഈശ്വരനും തമ്മിൽ വ്യത്യാസമില്ല എന്ന് അറിയുന്നു. അപ്പൊ നമ്മള് ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞത് ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ്. അത് നാമം ജപിക്കുമ്പോഴും ഞാനത് പ്രാവശ്യം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് തോന്നുന്നു. പറഞ്ഞു തന്ന
അപരാധങ്ങൾ 10 അപരാധങ്ങളെ പറ്റിയിട്ട് നാമം ജപിക്കുമ്പോള് നമ്മൾ നാമം ജപിക്കുമ്പോ 10 തെറ്റുകൾ നമുക്ക് സംഭവിക്കും. പറഞ്ഞിരുന്നില്ലേ? ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്റെ ഓർമ്മ. ഞാൻ റിപ്പീറ്റ് ചെയ്യാം ഇത് കഴിഞ്ഞിട്ട് നമുക്ക്. ഓക്കെ, അപ്പൊ ഇങ്ങനെ 10 അപരാധങ്ങൾ, അത് നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞത് ആദ്യത്തെ അവസ്ഥയിൽ നമുക്കത് തെറ്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കും. അതാണ് അനർത്ഥ നിവർത്തി. നമ്മുടെ ഭക്തിയുടെ 9 തലങ്ങളിൽ വരുമ്പോൾ ആദ്യത്തെ നമ്മൾ എന്താണ് പറഞ്ഞത്? ശ്രവണം. ആ, പിന്നെ കീർത്തനം, ആ, ശ്രവണ കീർത്തന സ്മരണം. അല്ലാണ്ട് അർച്ചനം, വന്ദനം, നാട്യം, ആത്മനിവേദനം. അത് 9 ഇനം ഭക്തികള്. മറ്റേത് 9 ഇനം ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മള്. ആ, ഹരേ കൃഷ്ണ. അതാ പറഞ്ഞത്? ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി. രുചി, ആസക്തി, ഭാവം, പ്രേമം. അതില് അപ്പൊ ഭജന നമ്മൾ ചെയ്യുന്നുണ്ട്. അതാണ് കൃഷ്ണന്റെ പുണ്യനാമം ജപിക്കുന്നത് എത്രയോ ഉത്കൃഷ്ടദായകം, എത്ര അത് ചെയ്ത്. അത് കഴിഞ്ഞിട്ട് അപ്പൊ അവിടെ എന്താണ് നമ്മുടെ ഭഗവാനോട് ശ്രദ്ധ ഉണ്ടായി, പിന്നെ സാധുസംഘങ്ങൾ വരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ പുണ്യം നമ്മൾ ജപിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് അല്ലെ? അതിന് സാധുസംഘത്തോട് കിട്ടുന്നത്. നമുക്ക് ശ്രദ്ധ, ഭഗവാനോടുള്ള ആഗ്രഹമുള്ള കാരണം കൊണ്ടാണ് നമ്മൾ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ കാരണം. അപ്പൊ അതിൽ നിന്നാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? സാധുസംഘം കിട്ടുന്നത്. അതിൽ കൂടി എന്താണ് നമ്മൾ അത് പ്രാക്ടീസ് ചെയ്യണം അല്ലെ? പ്രാക്ടീസ് ഭഗവാന്റെ കാര്യമുള്ളവരുമായിട്ട് കൂട്ടുകൂടുമ്പോഴാണ് സാധുസംഘം കിട്ടുന്നത്. ഭജനക്രിയ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ അത് പ്രാക്ടീസ് ചെയ്യണം അല്ലെ? അപ്പൊ ഇത്രയും വരെ എല്ലാവരും ചെയ്യും. ഇത് നമുക്ക് ചെയ്യാവുന്ന, എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്. ആദ്യം നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കും. അത് കഴിഞ്ഞിട്ട് അങ്ങനത്തെ ഒരു ഗ്രൂപ്പായിട്ട് കണക്ട് ആവും. ആ ഗ്രൂപ്പിൽ നിന്ന് നമുക്ക് അത് ചെയ്യേണ്ട രീതി എന്താണെന്ന് മനസ്സിലാവും. നമ്മൾ അത് ചെയ്യും. അപ്പൊ ഈ 3 കാര്യങ്ങളാണ് ഫസ്റ്റ്: ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ. ഇതാണ് പറഞ്ഞത്. ഇത് കഴിഞ്ഞിട്ട് അടുത്ത ഘട്ടമാണ് അനർത്ഥ നിവർത്തി. ഇവിടെയാണ് നമ്മൾ എല്ലാവരും നിൽക്കുന്നത്. കാരണം ഇതിന്ന് കടക്കാനാണ് പണി. അതെന്ന് പറഞ്ഞാൽ അവിടെ വൈകല്യം കൂടാതെ 10 തരം നിയമ അപരാധങ്ങൾ, നാമ അപരാധങ്ങളിൽ ഒന്നുപോലും കൂടാതെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒരാൾ ജപിക്കുന്ന പക്ഷം അയാൾ അനുക്രമത്തിൽ ഉയർന്ന് ഈശ്വരനാമത്തിന് ഈശ്വരൻ തമ്മിൽ വ്യത്യാസമില്ല എന്ന് അറിയുന്നു. അപ്പൊ ഈ ലെവൽ, ഈ അനർത്ഥ നിവർത്തിയിൽ എത്തുമ്പോഴാണ് നമ്മൾ അവിടെ നിൽക്കണം. അപ്പൊ അനർത്ഥ നിവർത്തി ക്ലിയർ ചെയ്യാൻ വേണ്ടി 10 നാമ അപരാധങ്ങളൊക്കെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ട്. അത് ഒറ്റയടിക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ പോവും താഴും. ഇതിങ്ങനെ വന്ന് ചിലപ്പോൾ ഈ ജന്മത്തിൽ കിടക്കാം, പിന്നെ അടുത്ത ജന്മത്തിലേക്കൊക്കെ കിടക്കാം. ഇവിടെയാണ് സ്റ്റക്ക് ആവുന്നത് എല്ലാവരും. അനർത്ഥ നിവർത്തി അവിടെ പറയണാണ് കാമക്രോധാദികൾ കുറയ്ക്കുക. പിന്നെ അങ്ങനെ അത് മനസ്സിന്റെ അഴുക്ക്, അനർത്ഥങ്ങൾ, ഇതൊക്കെ നമ്മൾ കുറയ്ക്കേണ്ട ഒരു സമയമാണ് അനർത്ഥ നിവർത്തി. ഇത് ഇത്രയും കാര്യം എല്ലാവരും ചെയ്യും. നാമവും ജപിക്കും, സാധുസംഘവും ഉണ്ടാവും, ശ്രദ്ധയുണ്ടാവും, ഭഗവാനോടുള്ള ആഗ്രഹം ഒക്കെ ഉണ്ടാവും. എല്ലാവർക്കും ഉണ്ട്. ഭഗവാനോട് ആഗ്രഹം ഇല്ലാത്തൊരു ആരും ഉണ്ടാവില്ല. അപ്പൊ അത് ക്ലിയർ ആയി. നമുക്ക് ഗ്രൂപ്പ് കിട്ടി, സാധുസംഘം കിട്ടി അല്ലെ? ഒരു അസോസിയേഷൻ കിട്ടി, അതും കറക്റ്റായി. മൂന്നാമത്തേത് എന്താ? നമ്മൾ ഭജിക്കുന്നുണ്ട്, അതും കറക്റ്റായി. പിന്നത്താണ് പണി. ഇതാണ് പ്രശ്നം. ഇവിടെ ഇനി നമ്മൾ പറഞ്ഞ സോഫ്റ്റും ഹാർഡും ഒക്കെ മിസ്സായിട്ട് വരുന്നത്. ഇവിടെ നിന്ന് കടക്കാനാണ് ബുദ്ധിമുട്ട്. അവിടെ അത് കടന്ന വ്യക്തിക്കാണ് പറഞ്ഞത് എന്താണ്? അയാൾ അനുക്രമം ഉയർന്ന് ഈശ്വരൻ നാമത്തിനും ഈശ്വരൻ തമ്മിൽ വ്യത്യാസം ഇല്ല എന്ന് അറിയുന്ന ഒരവസ്ഥ. നമ്മളെ രീതിയിൽ ഈശ്വരൻ വേറെ, നാമം വേറെ അല്ലെ? ഇപ്പൊ നമ്മളെ പേര്, ഇപ്പൊ നമ്മൾക്ക് ഓരോരുത്തർക്ക് പേരുണ്ടാവും. പേര് വേറെ, ഞാൻ വേറെ അല്ലെ? രണ്ടും രണ്ടാണ്. പക്ഷെ ഇത് രണ്ടും ഒന്നാണെന്ന് അറിയുന്ന ഒരവസ്ഥ. അതാണ് ഒരു ഭക്തൻ. ഒരാൾ ഒരു തവണയെങ്കിലും കൃഷ്ണൻ എന്ന് ഉച്ചരിച്ച് കേട്ട അയാൾ ശ്രേഷ്ഠൻ എന്ന് കരുതണം. ഭഗവാന്റെ നാമത്തിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് അത്. ഒരു വ്യക്തി കൃഷ്ണ എന്ന് ഉച്ചരിച്ചാൽ തന്നെ ആ വ്യക്തി ശ്രേഷ്ഠനാണ് എന്ന് പറഞ്ഞു. അയാൾക്ക് അല്ലെങ്കിൽ ആ നാമം ഉച്ചരിക്കാനുള്ള സമയം ഉണ്ടാവില്ല, സന്ദർഭം ഉണ്ടാവില്ല. അയാൾ അതിനെപ്പറ്റി ചിന്തിക്കില്ല. അയാൾ എന്തിനാ കൃഷ്ണ എന്നുള്ള നാമം ഞാൻ ഉച്ചരിക്കണം എന്നായിരിക്കും അയാൾ ചിന്തിക്കുക. അപ്പൊ അത്ര ആ ലെവല് നമ്മൾ മറ്റുള്ളവരിൽ നിന്ന്, സാധാരണ ജനങ്ങളിൽ നിന്ന് ആ വ്യക്തിക്ക് ഒരു ഉന്നതമായ ഒരു സ്ഥാനം കിട്ടിക്കഴിഞ്ഞു. അറ്റ്ലീസ്റ്റ് ഭഗവാന്റെ നാമം ഉള്ളുകൊണ്ട് ഒരു പ്രാവശ്യമെങ്കിലും ജപിച്ചാൽ തന്നെ അതാണ് ആ വ്യക്തി ശ്രേഷ്ഠനാണെന്ന് പറയുന്നത്. അടുത്തത് ഭഗവത് നാമ കീർത്തനത്തിൽ വീഴ്ച വരുത്തിയത് മൂലം ജീവിതത്തിന്റെ ഭൗതിക വശത്തെ ക്രമത്തിൽ പലരും അധപ്പതിച്ചതായി കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ കുറെ കാലം ഇങ്ങനെ ചിലപ്പോ ഭഗവത് നാമൊക്കെ ജപിക്കും, പല ഭൗതികമായിട്ടുള്ള പല കാര്യങ്ങൾ കൊണ്ടോ പല ഇഷ്യൂ കൊണ്ടോ നമ്മൾ വീണ്ടും അധപ്പതിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ സംഭവിക്കാം. ശാസ്ത്രജ്ഞാനത്തെ ദൃഢമായി ഉറച്ചിട്ടില്ലെങ്കിലും
ഹരേ കൃഷ്ണ മഹാമന്ത്രം കീർത്തനം ഉറച്ചു വിശ്വാസം കൈവളർത്തി നിശ്ചയം ഭക്തിയുത സേവനം വീഴ്ചകൂടാതെ വളർത്തുന്ന ഒരാൾ മധ്യമധികാരിയായി ഗണിക്കപ്പെടുന്നു. മധ്യമധികാരിയെ പറ്റി ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നു. മധ്യമധികാരികൾ അവരുടെ ലെവലിൽ എത്തുന്ന പറഞ്ഞു കഴിഞ്ഞാല് ആ വ്യക്തിക്ക് വലിയ ശാസ്ത്രത്തിനെ പറ്റി വലിയ അറിവുകളൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്താണ്, ഭഗവാനിൽ അടിയുറച്ച് വിശ്വാസം ഉണ്ടായിരിക്കും. ആ വ്യക്തിനെയാണ് നമ്മള് മധ്യമധികാരി. ഭഗവാന് വിട്ടിട്ടുള്ള ഒരു കളിയില്ല എന്ന് പറയില്ലേ, അതാണ് മധ്യമധികാരികൾ എന്ന് പറയുന്നത്. പക്ഷെ അവർക്ക് ശാസ്ത്രീയമായിട്ടുള്ള ജ്ഞാനം അത്രയും ഉണ്ടാവുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ അറിയില്ല. പക്ഷെ ഭഗവാനെ പറ്റിയിട്ടുള്ള അഗാധമായിട്ടുള്ള സ്നേഹം അല്ലെങ്കിൽ ആ വിശ്വാസം ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കും. ആ വ്യക്തിനെയാണ് മധ്യമധികാരികൾ എന്ന് പറയുന്നത്. കൃഷ്ണനെ ഭക്തിപൂർവം സേവിക്കുന്നത് മൂലം ഒരുവൻ തന്റെ മറ്റെല്ലാ വിഹിത കർമ്മങ്ങളും അനുഷ്ഠിക്കുന്നു. അപ്പൊ ഭക്തിപൂർവം സേവിക്കുന്നതോടുകൂടി നമുക്കറിയാം അല്ലെ, കാരണം ഭഗവാനെ സേവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിന് നമുക്കറിയാം 18-66 ശ്ലോകണം അതാണ് അല്ലെ. എന്താ പറയുന്നത് അതിൽ പറയുന്നത്? അല്ല, സർവധർമ്മം പരിത്യാജ്യ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അവിടെ വിഹിത കർമ്മങ്ങളൊന്നുമില്ല, അതൊക്കെ കഴിഞ്ഞു. എവിടെ എത്തുമ്പോൾ കൃഷ്ണനെ ഭക്തിപൂർവ്വം സേവിക്കുന്നതോടുകൂടി മറ്റെല്ലാം വിഹിത കർമ്മങ്ങളും നമ്മൾ അനുഷ്ഠിക്കുന്നത് പോലെയാണ്. അപ്പൊ അവിടെ പിന്നെ വിഹിത കർമ്മങ്ങളോ ധർമ്മമോ അധർമ്മമോ ഇതൊന്നും ഇല്ലാത്ത ഒരവസ്ഥ. അതാണ് ഭക്തിപൂർവ്വം നമ്മള് ഭഗവാനെ സേവിച്ചാലുള്ള ഗുണം. ഭഗവത്ഗീത മനസ്സിലാക്കുന്നതിന് ശരിയായ രീതി ഭഗവത്ഗീതയിലെ എല്ലാ ഉപദേശങ്ങളും പൂർണ്ണമായി സ്വീകരിക്കണം. ഭഗവത്ഗീത എന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് അവിടെ നിന്ന് കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്യരുത്. വായിക്കുമ്പോൾ മുഴുവനും വായിക്കും, മുഴുവനും അർത്ഥങ്ങൾ പറയാം. അല്ലാണ്ട് നമ്മൾ അതാണ് പറഞ്ഞത്, അതാണ് വ്യാഖ്യാനങ്ങൾ. പലതരം പല വ്യക്തികൾ പല രീതിയിൽ വ്യാഖ്യാനിക്കാനുള്ള കാര്യം അവർക്ക് ഇഷ്ടപ്പെട്ട ഭാഗങ്ങൾ അതെടുത്തിട്ട് അതിനെ വ്യാഖ്യാനിച്ചിട്ട് ഇതാണ് ഭഗവത്ഗീത വ്യാഖ്യാനം, അത് മുഴുവനും വായിക്കണം. എന്നാലേ നമുക്ക് അതിന് സബ്ജക്റ്റ് മനസ്സിലാവുള്ളൂ. ഇതിൽ ചില കാര്യങ്ങൾ എടുത്തിട്ട് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മൾ ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്ന അവരെ അടുത്ത് നമ്മൾ പോകാനും പാടില്ല. അത് നമ്മളെ ഭക്തിനെ നശിപ്പിച്ച് കളയും. മുഴുവനായിട്ട് വായിക്കും, മുഴുവനായിട്ട് പഠിപ്പിക്കുക, അതിന്റെ സാരാംശം എന്താണെന്ന് കറക്റ്റ് പറഞ്ഞു കൊടുക്കുന്ന വ്യക്തികൾ. അത് ആർക്കേ പറ്റുള്ളൂ? കംപ്ലീറ്റ് കൺഫേം അറിയാം, ഭഗവാന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച് വ്യക്തികൾക്കേ പറ്റുള്ളൂ. ഇപ്പൊ നമുക്കറിയാം ചൈതന്യ പ്രഭുവിന്റെ അവര് ആ ലെവലിലുള്ള ആചാര്യന്മാര് അല്ലെങ്കിൽ നമ്മളൊരു ഭക്തൻ അല്ലെങ്കിൽ ഭഗവാൻ അതിനേലും മുകളിലുള്ള ആചാര്യന്മാര്, അപ്പൊ അവരെല്ലാതും എന്താണ് ജീവിതം മുഴുവനും ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന വ്യക്തികളാണ്. ബ്രഹ്മചര്യം സ്വീകരിച്ച് ആ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്ത് അതേ രീതിയിലുള്ള വ്യക്തികളാണ്. പ്രഭാത സ്വാമി അടക്കം അല്ലെ, ആ ലാസ്റ്റ് ശ്രേണിയിൽ വരുന്നതാണ്. അപ്പൊ അവരൊക്കെന്നാണ് നമ്മൾ കേൾക്കേണ്ടത്. അതാണ് അതിൽ ഇവൻ പറയുന്നുണ്ട്, നമ്മള് കീർത്തനങ്ങൾ ചൊല്ലേണ്ടത് ഇങ്ങനത്തെ ആചാര്യന്മാരുടെ കീർത്തനങ്ങൾ, അവര് എഴുതിയിട്ടുള്ള കീർത്തനങ്ങളാണ്. കാരണം അവരൊരു കീർത്തനം എഴുതുമ്പോൾ, ഒരു ഭക്തൻ ഒരു കീർത്തനം എഴുതുമ്പോൾ എന്താണ്, അത് ഭഗവാനെ കണ്ടിട്ട് എഴുതണാണ്. അപ്പൊ നമ്മൾ കീർത്തനങ്ങൾ കേൾക്കുമ്പോഴും അങ്ങനത്തെ കീർത്തനങ്ങളാണ് നമ്മൾ കേൾക്കേണ്ടത്. നമ്മളെ രീതിയിൽ നമ്മൾ സാധാരണ ജനറലായിട്ട് നമ്മൾ സിനിമ പാട്ടുകൾ പലതും കാണും, പല വ്യക്തികളും പല രീതിയിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പൊ അതിലൊരു അവബോധമുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഓരോ ഭക്തന്റെ അവബോധം അല്ല ഒരു ഭൗതികവാദിയുടെ അവബോധം. ഇത് എൻ്റർലി ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ ആ വാക്കിന് അതിൻ്റെ ഒക്കെ അർത്ഥങ്ങൾ ഒക്കെ മാറും. അതാണ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും ഇതുപോലെ ഭക്തന്മാര് രചിച്ച ആ കീർത്തനങ്ങളാണ് നമ്മൾ ചൊല്ലേണ്ടതും പഠിക്കേണ്ടതും നമ്മൾ കേൾക്കേണ്ടതും. അത് തന്നെയാണ് ഭഗവത്ഗീതയുടെ കാര്യം, അത് തന്നെയാണ് പറഞ്ഞത്. കാരണം ആ പരമ്പരയിൽ നിന്ന വ്യക്തികൾ ആചാര്യന്മാര് അവരൊക്കെ ആയിരിക്കണം. നമുക്ക് ഭക്തിയാണ് വേണ്ടത് അല്ലെ. നമുക്ക് ഭഗവത്ഗീത എന്ന് പറയുമ്പോൾ അത് ഭഗവാൻ എന്ന് പറഞ്ഞാലും നമ്മുടെ ഉള്ളിൽ വരുന്നത് എന്താണ്? ഭക്തിയാണ്. അപ്പൊ ഭക്തിയാണ് പഠിക്കാൻ വേണ്ടത്. അല്ലാണ്ട് ഇതിൽ നമ്മൾ സൈക്കോളജിയോ അല്ലെങ്കിൽ മാനേജ്മെന്റോ അല്ലെങ്കിൽ പൊളിറ്റിക്സോ ഇതൊന്നല്ലേ നമ്മൾ ഇതിൽ നിന്ന് പഠിക്കാൻ പോകുന്നത്. അത് പഠിക്കണമെങ്കിൽ വേറെയും കുറെ ബുക്കുകളുണ്ട്. അത് നമ്മളെ വൈദിക ഗ്രന്ഥങ്ങളിൽ തന്നെ അങ്ങനെ അനവധി ഗ്രന്ഥങ്ങളുണ്ട്. അത് നമുക്ക് റെഫർ ചെയ്യാൻ അത് പഠിക്കാം. പക്ഷെ നമ്മൾ ഭഗവാനെ പറ്റി പഠിക്കുമ്പോ അത് ദൈവശാസ്ത്രം, ആ ശാസ്ത്രമാണ് പഠിക്കുന്നത്. ആ ലെവലിൽ നമ്മൾ പഠിച്ചു പോകണം. അതാണ്, അത് മുഴുവനായിട്ട് മനസ്സിലാക്കണം. അതാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ്. അതിൽ നിന്ന് കട്ട് പേസ്റ്റ് ചെയ്ത് നമ്മൾ ഒരിക്കലും പഠിക്കാൻ പാടില്ല. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ നിരന്തരം ഒഴുകുന്നവനെ തന്റെ ആത്മീയ വ്യക്തിത്വം അറിയാൻ കഴിയും. അതാണ് ആ മന്ത്രത്തിനുള്ള പ്രത്യേകത. അതാണ് എല്ലാ മന്ത്രങ്ങൾക്കും പ്രത്യേകത ഉണ്ട്. മഹാമന്ത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ അതില് മുഴുകുമ്പോൾ നമ്മളെ വ്യക്തിത്വം നമ്മൾ അറിയാണ്ട് നമുക്ക് മനസ്സിലാവും. ആത്മീയ വ്യക്തിത്വം നമുക്ക് അറിയാൻ കഴിയും. നമ്മൾ ആത്മാവാണ്, ശരീരമല്ല എന്ന് നമുക്ക് മനസ്സിലാവുന്ന അവസ്ഥയിലേക്ക്
നമ്മൾ കടക്കും. ആ മന്ത്രം അതേ രീതിയിൽ ഉച്ചരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മളെ തന്നെ നമുക്ക് മനസ്സിലാവേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടാവും. ഇത് ആചാര്യന്മാരെ മൊഴിയാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശാസ്ത്രങ്ങളിൽ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. കലിസന്ധര ഉപനിഷത്തിൽ ഈ മന്ത്രം തന്നെ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പൊ അതാണ്, അല്ലാണ്ട് തന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് എല്ലാത്തിലും അത് തന്നെയാണ് പറയുന്നത്. അപ്പൊ ആ മന്ത്രത്തിനുള്ള ഒരു നമുക്കൊരു ഏറ്റവും ഇമ്പോർട്ടൻസ് ഉപനിഷത്തുകളുണ്ട് അല്ലെ. അപ്പൊ ഉപനിഷത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് മന്ത്രം വഴി നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതിന് ആചാര്യന്മാര് വെറുതെ പറയില്ല. അവരെപ്പോഴും എന്തെങ്കിലും ഒരു റെഫറൻസിലാണ് അവർ പറയുള്ളൂ. ഇന്ന വേദത്തിൽ ഇന്ന ശ്ലോകത്തിൽ അല്ലെങ്കിൽ ഇന്ന പീശവാസ ഉപനിഷത്തിൽ ഇന്നത്, അല്ലെങ്കിൽ മുണ്ടോപനിഷത്തിൽ ഇന്നത്, അങ്ങനെയാണ് പറഞ്ഞത്. അല്ലെങ്കിൽ കലിസന്ധര ഉപനിഷത്തിൽ ഇന്ന ശ്ലോകത്തിൽ ഇന്നതാ പറഞ്ഞിട്ടുള്ളത്, അല്ല ഇന്ന പുരാണത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, ഇന്ന പുരാണത്തിൽ ഇന്ന ശ്ലോകത്തിൽ ഇന്നതാണ്, അങ്ങനെ പറഞ്ഞിട്ടാണ് പറയുന്നത്. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്. അതാണ് നമ്മൾ ആ മന്ത്രം ചൊല്ലുന്നതോടുകൂടി നമ്മുടെ ആത്മീയ വ്യക്തിത്വം അറിയാൻ കഴിയും എന്ന് പറയുന്നത്. നാം എപ്പോഴും കൃഷ്ണന്റെ പുണ്യനാമങ്ങൾ ജപിക്കും, കൃഷ്ണപ്രസാദം രുചിക്കുകയും വേണം. ഇങ്ങനെ ചെയ്യുന്ന ഒരാൾ പരമപുരുഷോത്തമൻ, ഒരാൾക്ക് പരമ പുരുഷോത്തമൻ സ്വയം പ്രകാശിതനാകും. ഭഗവാൻ സ്വയം പ്രകാശിതനാവുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ പ്രസാദം രുചിക്കുക. ഇതാണ് നമ്മൾ ബേസിക് ആയിട്ട് ചെയ്യേണ്ടത്. കാരണം ഇതാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ. കാരണം നമുക്ക് പ്രസാദം വേണം, അത് നമ്മൾ നിർത്താൻ പറ്റില്ല. പിന്നെ നമുക്ക് നമ്മൾ നാവിനെ കൺട്രോൾ ചെയ്യാം. അപ്പം ബേസിക് ആയിട്ട് നമ്മളെ നാവിനെയാണ് കൺട്രോൾ ചെയ്യേണ്ടത്. പ്രസാദത്തെയും അതേപോലെ തന്നെ നമ്മുടെ നാമം, ഇത് രണ്ടും നമ്മൾ ബേസിക് ആയിട്ട് ചെയ്യണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഒരാൾക്ക് പരമപുരുഷോത്തമൻ സ്വയം പ്രകാശിതനാവും. ഉത്തമാധികാരി മറ്റൊന്നിലും താല്പര്യം കാണിക്കാതെ കൃഷ്ണബോധ പ്രസ്ഥാനം വ്യാപിക്കുക എന്ന് മാത്രം കർത്തവ്യമായി കാണുന്നു. ഉത്തമാധികാരിയിലേക്ക് ഉയർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേറൊന്നും ചിന്തയില്ല. ഇപ്പൊ നാം ഒന്ന് ഇഷ്ടപ്പെടുകൂ. കാരണം നമ്മുടെ ഇസ്കോൺ മാംഗ്ലൂരിന്റെ പ്രസിഡന്റാണ്, നമുക്കറിയാം, ബ്രഹ്മചാരിയാണ്. IIT കഴിഞ്ഞിട്ട് ഇതൊക്കെ നിർത്തി ഇതിലേക്ക് കടന്നിട്ടുള്ളതാണ്. അപ്പൊ അവരെ ലക്ഷ്യം എന്ന് പറഞ്ഞ വേറെ ഒന്നുമില്ല, ബ്രഹ്മചാരിയാണ്. അപ്പൊ വേറെന്താണ് ലക്ഷ്യം? എന്താണ്? കൃഷ്ണബോധം വ്യാപിക്കുക. അതിനെന്തൊക്കെ ഞാൻ ചെയ്യാൻ പറ്റും, അതിന്റെ ചിന്തകൾ മാത്രമേ അവർക്ക് ഉണ്ടാവുള്ളൂ. വേറൊന്നും അവർക്ക് ഭൗതികമായിട്ടുള്ള യാതൊരു ചിന്തകളും അവർക്ക് ഉണ്ടാവില്ല. അതാണ് ഉത്തമാധികാരി. ഉത്തമാധികാരി ലക്ഷണമെന്ന്. അതാണ് അവരോട് നമുക്ക് എന്തായാലും അവർ നമ്മളെങ്ങനെ കാണേണ്ടത്? മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും അതേപോലെ നമ്മളെ ശരീരം കൊണ്ട് നാം പ്രണമിക്കണം അവരെ. മനസ്സിലേ? അതേ രീതിയിൽ അവർക്ക് വേണ്ടിയുള്ള സേവനങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. അതിനൊരു പുരാണത്തിൽ തന്നെ ഒരു ഉദാഹരണമുണ്ട്. നാരദ മഹർഷിയുടെ മുൻജന്മ കഥ നമ്മൾ പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല. മുൻജന്മ കഥത്തില് നാരദ മഹർഷിയുടെ മുൻജന്മത്തില് നാരദ മഹർഷി ആവാൻ കാരണം ഇത് തന്നെയായിരുന്നു. കാരണം അവിടെ ഇതേപോലെ തന്നെ മഹാത്മാക്കൾക്ക് നാരദ മഹർഷിക്ക് സേവനം ചെയ്യാൻ കഴിഞ്ഞെന്നാ പറയുന്നത്. അങ്ങനെയാണ് അടുത്ത ജന്മത്തിൽ നാരദ മഹർഷി ആയിട്ട് വരുന്നത്. അപ്പൊ അതിന്റെ കഥ ഭാഗവത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് ആണ് ഏത്? ഈ മഹാത്മാക്കളെ അല്ലെങ്കിൽ ഉന്നത അധികാരികൾ എന്ന് പറയുന്നത്. അവരെ നമ്മൾ ആദരിക്കുക എന്നുള്ളത്. അതാണ് പറഞ്ഞ അവരെ ലക്ഷ്യം. അപ്പൊ അവരെ ശ്രദ്ധിച്ചാൽ നമ്മൾ ശ്രദ്ധിക്കണം. അവരെ ലക്ഷ്യം അത് മാത്രമാണെങ്കിൽ, കൃഷ്ണാവബോധം മാത്രമാണെങ്കിൽ അവരെന്താണ് ഉത്തമ അധികാരികളായിരിക്കും. വേറെ അവർക്ക് യാതൊരു ചിന്തയില്ല. അവർ ഊണിലും ഉറക്കിലും ഇത് മാത്രമായിരിക്കും ചിന്തിക്കൊണ്ടിരിക്കുക. നാളെ ഭഗവാന്റെ ക്ഷേത്രത്തിൽ എന്ത് ചെയ്യണം, അവിടെ ഏത് പൂവിടണം, അല്ലെങ്കിൽ എങ്ങനെ ചെയ്യണം, ആൾക്കാർ വരുമ്പോൾ അവർക്ക് ഏതൊക്കെ പ്രസാദങ്ങൾ കൊടുക്കും, ഭഗവാനോട് മാത്രം ബന്ധപ്പെട്ടിട്ടുള്ളത് മാത്രമല്ല. അവരെ ശരീരം അടക്കം അവര് ശ്രദ്ധിക്കില്ല. അതാണ് ഉത്തമാധികാരികളുടെ പ്രത്യേകത. ഉത്തമാധികാരിയുടെ തലയിലേക്ക് ഉയരാതെ ആരും ഗുരുവായി ചമയരുത്. ഗുരു എന്ന് നമുക്ക് ഒരാളെ എല്ലാവരും വിളിച്ച് ഗുരു എന്ന് വിളിക്കേണ്ട ആവശ്യമില്ല. ഉത്തമാധികാരിയെയാണ് നമ്മള് ഗുരുദേവൻ എന്ന് പറയുന്നത്. ദേവനാണ്, ഗുരുവാണ്, ആ പൊസിഷൻ നമ്മൾ കൊടുക്കണം. അല്ലാണ്ട് ആരും ഗുരുവായിട്ട് ചമയരുത്. പിന്നെ ആരും ഗുരുക്കന്മാര്. കാരണം ജീവിതം മുഴുവനും ഭഗവാന് സമർപ്പിച്ച വ്യക്തിയെ മാത്രമേ നമുക്ക് ഗുരുവായിട്ട് കാണേണ്ട ആവശ്യമുള്ളൂ. പക്ഷെ കനിഷ്കാധികാരിക്കും മധ്യമധികാരിക്കും ശിഷ്യന്മാരെ സ്വീകരിക്കാം. പക്ഷെ ശിഷ്യന്മാരിൽ അവരുടെ തന്നെ തലത്തിൽ ഉള്ളവരായിരിക്കണം. പക്ഷെ കനിഷ്ക മധ്യമാധികളെ അപര്യാപ്ത മാർഗനിർദ്ദേശം കൊണ്ട് ജീവിത ലക്ഷ്യത്തിലേക്ക് മുന്നേറാൻ സാധ്യമല്ല. ഇപ്പൊ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാം, നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതാണ് പറഞ്ഞത്. അവരെ തലത്തിലുള്ള ശിഷ്യന്മാരുടെ പക്ഷെ ശിഷ്യന്മാർ അവരുടെ തന്നെ തലത്തിലുള്ളവരായിരിക്കണം. അതിന് സാധു സംഘം എന്ന് പറയുന്നത് അല്ലെ. നമ്മളെല്ലാവരും ഒന്നിച്ച് സംസാരിച്ച് അങ്ങോട്ടും സംസാരങ്ങളിൽ കൂടെ നമ്മളെ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ മുന്നേറാൻ ശ്രമിക്കുക.
മനസ്സിലായേ? പക്ഷെ എന്താണ് അൾട്ടിമേറ്റ്, അത് മധ്യമാതിരി കൊണ്ട് ജീവിത ലക്ഷ്യത്തിലേക്ക് മുന്നേറാൻ സാധ്യമല്ല. ഇതുകൊണ്ട് നമുക്ക് എന്താണ് അൾട്ടിമേറ്റ് പൊസിഷനിലേക്ക് ഒന്നും എത്താൻ പറ്റില്ല. നമ്മളിപ്പോ എന്താ ചെയ്യേണ്ടത്? നമ്മളെ സംശയങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നമ്മൾ സംസാരിച്ച് ക്ലിയർ ചെയ്ത് പോയിക്കൊണ്ടിരിക്കണം. അതുകൊണ്ട് നമുക്ക് അൾട്ടിമേറ്റ് എത്താൻ പറ്റും. അൾട്ടിമേറ്റ് എത്തണമെങ്കിൽ എന്താണ്? നമ്മൾ ഉന്നതാധികാരിയുമായിട്ട് കണക്ഷൻ ഉണ്ടാവണം. മനസ്സിലായേ? ആ ഗുരു ബന്ധം നമുക്ക് കണക്ട് ചെയ്ത് കിട്ടണം. അപ്പൊ ഗുരുബന്ധം കിട്ടണമെങ്കിൽ നമ്മളെ ദീക്ഷാ ചടങ്ങും അങ്ങനത്തെ കാര്യങ്ങളിലും അങ്ങനത്തെ സേവനങ്ങളും ക്ഷേത്രങ്ങളിലൊക്കെ ഉയർന്ന ആ ലെവലിലേക്ക് നമ്മൾ മാറണം. പക്ഷെ ഇതൊരു തുടക്കമാണ്. തുടക്കത്തിൽ നമുക്ക് എന്താണ് എല്ലാവരോടും പറഞ്ഞ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പോവാം. സാധുസംഘമാണ് നമ്മളിപ്പോ ചെയ്യുന്നത്. അപ്പൊ അതിന് പറയുന്നത്. അപ്പൊ ആ ലക്ഷ്യത്തിൽ എത്തണമെങ്കിൽ എന്താണ്? ഒരു മെയിൻ ആയിട്ടുള്ള ദീക്ഷാഗുരു. അതിനായി പറഞ്ഞു ദീക്ഷാഗുരു എന്നാണ് പറയാ. അപ്പൊ എന്താണ്? ആ ലെവലിലേക്ക് എത്താത്തവരെ ഗുരു എന്ന് പറയാൻ പറ്റില്ല. കുറച്ച് നാൾ എന്തൊക്കെ പഠിച്ച് എന്തൊക്കെ എവിടെങ്കിലും ഒക്കെ ചെയ്തെന്ന് വെച്ചിട്ട് ഗുരുവായിട്ട് ചമയരുത്. ചമയരുത് തന്നെയാണ് പറയുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞില്ലേ? എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ. ക്ലിയർ ആയില്ല? ഇതിൽ ബേസിക് ആയിട്ട് കാര്യം പറയുന്നത് കനിഷ്കാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരിയോട് ഇവരോട് നമ്മൾ എങ്ങനെയാണ് സമീപിക്കേണ്ടത്, അല്ലെങ്കിൽ അവരെ നമ്മൾ മനസ്സിലാക്കണം. ഇന്ന ലെവലിലുള്ള വ്യക്തി ഉത്തമാധികാരിയോടായിരിക്കും, ആ ഉത്തമാധികാരിയോട് നമ്മൾ ഇങ്ങനെ പ്രവർത്തിക്കണം. മധ്യമാധികാരികൾ ഇങ്ങനെ, അവരിങ്ങനെയൊക്കെ ആയിരിക്കും അവരുടെ പ്രവർത്തന രീതി, അവരോട് ഇങ്ങനെ ചെയ്യണം. കനിഷ്ക ലെവലോടാണെങ്കിലും അവരോട് നമ്മൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ കനിഷ്ക ലെവലിനോട് കാണിക്കുന്ന രീതി നമ്മൾ ഉത്തമാധികാരിയോട് കാണിക്കരുത്, ഉത്തമാധികാരിയോട് കാണിക്കുന്ന രീതി ബഹുമാനിക്കുന്ന രീതി കനിഷ്ക ലെവലിനോടും കാണിക്കേണ്ട നമുക്ക് ആവശ്യമില്ല. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഓക്കെ, ഇവിടെ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഇത്ര പറഞ്ഞില് ക്വസ്റ്റ്യൻ ആൻസർ ആണ്. ക്വസ്റ്റ്യൻ ആൻസർ അല്ലേ? ആദ്യത്തെ ഉണ്ട്. ഇതൊന്നും കഴിഞ്ഞിട്ട് നമുക്ക് ആദ്യത്തിലേക്ക് കിടക്കും. ആദ്യത്തെ ഞാൻ പറഞ്ഞില്ല, ആദ്യത്തെ ശ്ലോകത്തിന്റെ പറഞ്ഞില്ല അല്ലേ? പറഞ്ഞിട്ടില്ല അല്ലേ? ഹരേ കൃഷ്ണ. പറയാം. കൃഷ്ണഭക്തി നശിച്ചു പോകുന്ന 6 കാര്യങ്ങൾ. അത് പറയാം അല്ലെ? കൃഷ്ണഭക്തി പറയില്ലല്ല. ഇത് പിന്നത്തെ എന്താണ്? ഇന്നത്തെ 5ാമത്തെ ശ്ലോകത്തിന്റെ പറയാം. 5ാമത്തെ ശ്ലോകത്തിന്റെ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ആദ്യം ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ ഇത് പറയുമ്പോൾ അത് മറക്കും. നമ്മളെ സ്വഭാവം അതാണല്ല നമ്മൾ. അപ്പൊ ശ്ലോകം 5 എന്താണ് പറയുന്നത്? ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഭഗവാന്റെ കൃഷ്ണന്റെ പുണ്യനാമം കീർത്തനം. യാതൊരുത്തന്റെ വാക്കിൽ അഥവാ ഭാഷണത്തിൽ കൃഷ്ണ എന്ന പുണ്യനാമം ഉണ്ടോ അവനെ മനസ്സുകൊണ്ട് ആരാധിക്കണം. അല്ലല്ല, ശ്ലോകം 5 എന്താണ് പറയുന്നത്? എന്റെ പുണ്യനാമം. ഭഗവാൻ കൃഷ്ണന്റെ പുണ്യനാമം കീർത്തനം. അതായത് ആ 3 കാര്യം ഒന്നുകൂടെ പറഞ്ഞു തരുന്നുള്ളൂ. ഒന്നാമത്തെ, ഭഗവാന്റെ കൃഷ്ണന്റെ പുണ്യനാമം കീർത്തനം ചെയ്യുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ബഹുമാനിക്കണം. അതിന്റെ ഫസ്റ്റ് ലെവല്. ഭഗവാന്റെ നാമം ഉച്ചരിക്കാൻ എല്ലാവരും കഴിയണമെന്നില്ല. അപ്പൊ ഉച്ചരിക്കാൻ കഴിയാന്ന് തന്നെ പറഞ്ഞ ഒരു പാർഷ്യൽ ഒരു കനിഷ്ക ലെവലിൽ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് അവന് കിട്ടി. അപ്പൊ അവനെ നമ്മള് ബഹുമാനിക്കണം, മനസ്സുകൊണ്ട് ബഹുമാനിച്ചാൽ മതി അവനെ. പിന്നെ അടുത്ത ലെവല് ഒരു ദീക്ഷയൊക്കെ സമ്പാദിച്ച് ഭഗവാനെ സ്ഥിരമായിട്ട് ഭജനം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവനെ നമ്മള് വാക്കുകൊണ്ട് വന്ദിക്കണം. പിന്നെ അടുത്തത് എന്താണ്? മനസ്സിനെ മറ്റൊന്നിലേക്കും വ്യതിചലിക്കാതെ ഭക്തിപൂർവം പിന്നെ മുന്നേറിയവന് മറ്റുള്ളവർ നിന്ദിക്കുക മുതലായ പ്രവണകൾ തീരെ ഇല്ലാത്തവർ ഹൃദയത്തോടു കൂടി ശുദ്ധമായി ശ്രദ്ധാപൂർവ്വം സേവിക്കുമ്പോൾ അവരുമായി കൂടിക്കണം. 3ാമത്തെ ലെവൽ എന്ന് പറയുമ്പോ അവരെന്ത് ഭഗവാന്റെ കാര്യം മാത്രം ചിന്തിക്കുള്ളൂ അല്ലെ? അവരെയാണ് നമുക്ക് ഗുരുക്കന്മാരെന്ന് പറയാൻ പറ്റുള്ളൂ. ഉത്തമാധികാരികളാണ് ഗുരുക്കന്മാർ. അവരെന്തുകൊണ്ട് ചെയ്യണം? നമ്മള് ശരീരവും മനസ്സും അതും വാക്കുകൊണ്ട് നമ്മൾ അവരെ ബഹുമാനിച്ചിരിക്കണം. അതാണ് പറയുന്നത്. ഓക്കെ, അടുത്തത് 3 ഭക്തന്മാരാരൊക്കെയാണ്? കനിഷ്കാധികാരി, ഉത്തമാധികാരി, കനിഷ്കാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. പിന്നെ ഉത്തമാധികാരിയുടെ പ്രത്യേകതകൾ എന്തെല്ലാം? ഭഗവത്ഭക്തി ബഹുദൂര പുരോഗമിച്ച് സമുന്നതനായ ഒരു ഭാഗഭക്തനാണ് ഉത്തമാധികാരി. ഓക്കെ,
ഇതിങ്ങനെ പറയാൻ നമുക്ക് മനസ്സിൽ മറ്റൊന്നിനും വ്യതിചലിക്കാതെ ഭക്തിമാർ മുന്നേറി മറ്റുള്ള നിന്ദിക്കുക. അത് തന്നെയാണ്, അത് വേറെ രീതിയിൽ പറയുമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അടുത്തത് മധ്യമാധികാരിയുടെ പ്രത്യേകതകൾ. ശരിയായ ആചാര്യനിൽ നിന്ന് ഭക്തിമാർഗത്തിൽ ഉപദേശ ദീക്ഷ നേടി ഭഗവാനെ സേവിക്കുന്നതിൽ വ്യാപരിക്കുന്നവനാണ് മധ്യപാധികൾ. അതായത് ശരിക്കും ശരിയായ ആചാര്യന് ഭക്തിമാർക്ക് ഉപദേശം നേടി ഭഗവാനെ സേവിക്കുന്നതിൽ വ്യാപരിക്കുന്നവനാണ് മധ്യമാധികാരി. അതായത് കറക്റ്റായിട്ട് പ്രൊസീജിയറിൽ കൂടെ നടന്ന് ആ പ്രൊസീജിയർ ഫുൾഫിൽ ചെയ്ത് അതിലിങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നവൻ, നമുക്ക് വേറെ രീതിയിൽ പറയാം. അങ്ങനെയുള്ളവനാണ് മധ്യമാധികാരി. ഓക്കെ, അപ്പൊ മധ്യമാധികാരികൾ എന്ന് പറയുമ്പോ അവര് കുറച്ചും കൂടെ കാര്യങ്ങൾ പറയുമ്പോൾ അവരെ പറ്റി എന്താ പറയാ? അവര് ഭക്തരിൽ മൈത്രിയോടും പരമഭാജനമായി കരുതി ആരാധിക്കുകയും ഭക്തന്മാരിൽ മൈത്രിയോടും അജ്ഞാനികളെ കൃപയോടും അസൂയാലുക്കളോട് ഉപേക്ഷ ബുദ്ധിയോടും പെരുമാറുകയും ചെയ്യും. പെരുമാറുന്നവരായിരിക്കും അല്ലെ അവര്. പരമപുരുഷോത്തമനായ ഭഗവാനെ പരമപ്രേമ ഭോജനായി കരുതി ആരാധിക്കുകയും. അപ്പൊ ഫസ്റ്റ് ഭഗവാനെ ആരാധിച്ചിരിക്കണം അവര്, ബാക്കി ഒന്നും വലിയതൊന്നുമല്ല. ഫസ്റ്റ് ഭഗവാനെ ആരാധിക്കുന്ന ലെവലിലേക്ക് അവർ ഉയർന്നിരിക്കണം. പിന്നെ ഭക്തന്മാരുടെ എല്ലാ ഭക്തന്മാരോടും സുഹൃത്തുക്കൾ എന്നുള്ള രീതിയിൽ അവരോട് പെരുമാറണം. അജ്ഞാനികളാണെങ്കിൽ അറിവില്ലാത്തവർ എന്ന് പറഞ്ഞാൽ അറിവ് ആഗ്രഹിക്കുന്നവർ, നിരീശ്വരവാദികളല്ല, നമ്മൾ അങ്ങനെ മനസ്സിലാക്കരുത്. അജ്ഞാനികൾ, അറിയുവാൻ ആഗ്രഹമുള്ള വ്യക്തികൾ അജ്ഞാനികൾ, അവരോട് കൃപയോടും. അസൂയാലുക്കൾ, അതാണ് നമ്മളെ നിരീശ്വരവാദികളും വേറെ ഗ്രൂപ്പുകൾ. അവരെ ഉപേക്ഷിക്കുക. അവരെ നമ്മളെ സമയവും നമ്മളെ ബുദ്ധിയും നമ്മളെ ചിന്തയും ഇതൊന്നും അവർക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അവരോട് അവരെ നമ്മൾ മാറ്റി നിർത്തുക. അങ്ങനെ ചെയ്യുന്ന ആളാണ് മധ്യമാധികാരി. ഉയർന്ന ലെവലിൽ വരുമ്പോൾ അവരെല്ലാവരും സ്വീകരിക്കും. ഉന്നതാധികാരികൾ എന്ന് പറഞ്ഞാൽ അതാണ് നാരദ മഹർഷിയുടെ, അതുപോലെ തന്നെ വാൽമീകിയും, അതൊക്കെ നമ്മൾ കഥയെടുത്താൽ മതി. അവരെ ലെവൽ വേറെ. മധ്യമാധികാരികൾ വരുമ്പോൾ ഇവരെ എടുത്തുനിന്ന് മാറും അവര്. ഓക്കെ, അടുത്തത് ഇങ്ങനെയുള്ളവർക്ക് പരമപുരുഷൻ സ്വയം പ്രകാശിതം ആകും. എപ്പോഴും പുണ്യനാമങ്ങൾ ജപിക്കുകയും പ്രസാദം കഴിക്കുകയും ചെയ്യുന്നതിൽ പരമപുരുഷൻ സ്വയം പ്രകാശിക്കും. അതെവിടെയുള്ള അതിന്റെ ആൻസർ? ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അത് 65-ാമത്തെ പേജില് പറഞ്ഞപ്പോ എഴുതിയത്. ഇതിൽ എഴുതിയിട്ടുണ്ട്. ഞാനത് വിട്ടുപോയി, ഞാനത് നോക്കുന്നത്. കണ്ടു. ഇല്ല, അതല്ല. കൃഷ്ണന്റെ പുണ്യനാമം പ്രസാദ് പറഞ്ഞതാ. പറഞ്ഞിട്ടോളാം. കൃഷ്ണന്റെ നാമം ജപിക്കുകയും പ്രസാദം കഴിക്കുകയും ചെയ്തു. ഭഗവാന്റെ പ്രസാദം കഴിക്കുകയും അതേപോലെ തന്നെ നാമം ജപിക്കുന്ന വ്യക്തിയാണ് ആ വ്യക്തിയുടെ മുന്നിൽ ഭഗവാൻ സ്വയം പ്രകാശിതവനാവും. അപ്പൊ രണ്ട് കാര്യം അത് ഞാൻ പറഞ്ഞാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഒന്ന് നാമം ജപിക്കുക, രണ്ട് പ്രസാദം സ്വീകരിക്കുക. ഓക്കെ, അടുത്തത് തപസ്യ ബ്രഹ്മചര്യ എന്ന ഭഗവത്തിലെ പ്രസ്താവന വ്യക്തമാക്കുക. അത് പക്ഷെ പറഞ്ഞായിരുന്നു, പ്രഭുജി കേട്ടില്ല. പറഞ്ഞില്ലേ അല്ലെ? എനിക്ക് ഓർമ്മ വരുന്നില്ല. തപസ്യ ബ്രഹ്മചര്യേണ സമനെ ച ദമേന ച അല്ലെ? 60-ാമത്തെ പേജിലുണ്ട്. പക്ഷെ അത് പറയണത് എത്ര ഉള്ളൂ? ഒരാൾ ആചാര്യനെ ദീക്ഷ സ്വീകരിക്കാൻ തയ്യാറായാൽ തപസ്, ബ്രഹ്മചര്യം, ശരീരം, മനസ്സിനെ നിയന്ത്രിക്കുക പരിശീലിക്കാൻ തയ്യാറാകണം. ആ വേട് അതിൽ വന്നില്ല എന്നുകൊണ്ട് ദീക്ഷ സ്വീകരിക്കുമ്പോഴുള്ള കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അത് സ്ലൈഡ് നമ്മൾ കണ്ടു. അതില് തപസ്സ ബ്രഹ്മചര്യേണ ശമനേച്ച തമേനച്ച. ഒരാൾ ആചാര്യൻ നിന്ന് ദീക്ഷ സ്വീകരിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? തപസ്, ബ്രഹ്മചര്യം, ശരീരത്തിന്റെ മനസ്സിന്റെ നിയന്ത്രണം പരിശീലിക്കാൻ തയ്യാറായിരിക്കണം. അത് ദീക്ഷനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അത് ഓക്കെ.
അടുത്തത് എപ്പോഴാണ് ഒരു വ്യക്തി ഈശ്വരൻ നാമത്തിനും ഈശ്വരനും തമ്മിൽ വ്യത്യാസമില്ലെന്ന അറിവിലേക്ക് തിരിച്ചു വരുന്നത്? കൃഷ്ണന്റെ പുണ്യനാമങ്ങൾ ജപിക്കുന്നതിന് എത്രയോ ഉത്കൃഷ്ടദായകമാണ്. വൈകല്യം കൂടാതെ 10 തരം നാമാപരാധങ്ങളുള്ളത്. ഒന്നുപോലും കൂടാതെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒരാൾ ശ്രദ്ധാപൂർവം ജപിക്കുന്ന പക്ഷം അയാൾ അനുക്രമം ഉയർന്ന് ഈശ്വരന്റെ നാമത്തിനും ഈശ്വരനും തമ്മിൽ വ്യത്യാസമില്ലെന്ന് അറിയുന്ന നിലയിലേക്ക് എത്തിച്ചേരുന്നു. അപ്പൊ എന്താണ്? 10 അപരാധങ്ങളും ചെയ്യാൻ പാടില്ല, നാമാപരാധങ്ങളും ചെയ്യാൻ പാടില്ല, പിന്നെ ഹരേ കൃഷ്ണ മന്ത്രം ശ്രദ്ധാപൂർവം ജപിക്കുകയും വേണം. അങ്ങനത്തെ ഉള്ള വ്യക്തിയാണ് പതുക്കെ ഉയർന്ന് ആ വ്യക്തി ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല എന്നൊരു അവസ്ഥയിലേക്ക് കടക്കുന്നത്. അപ്പൊ നാമ അപരാധങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല. അപ്പോഴാണ് നമ്മൾ ഈശ്വരന്റെ നാമവും ഭഗവാനും തമ്മിൽ, അപ്പൊ ഈ നാമാണ് നമ്മൾ ജപിക്കുന്നത് അല്ലെ. ആ നാമ അപരാധി ഇല്ലെങ്കിൽ നമുക്ക് മനസ്സിലാകാം ഭഗവാന്റെ നാമവും ഭഗവാനും ഒന്ന് തന്നെയെന്ന് നമുക്ക് മനസ്സിലാക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തും. അടുത്ത ചോദ്യം. എല്ലാവരും ഭക്തി ചെയ്ത് ആരംഭിക്കുന്നത് ഏത് അവസ്ഥയിലാണ്? കനിഷ്ഠാവസ്ഥയായിരിക്കും. കനിഷ്ഠാവസ്ഥയിലാണ് അല്ലെ. കാരണം എന്ന് വെച്ചാൽ കനിഷ്ഠാവസ്ഥയിൽ എന്നാണ് നമ്മൾ ഉയരുന്നത്. എല്ലാവരും ഭക്തി ജീവിതം ആരംഭിക്കുന്നത് കനിഷ്ഠ അവസ്ഥയിലാണ്. പിന്നെ ശ്ലോകത്തിൽ ശ്രീരൂപ ഗോസ്വാമി ഭക്തരോട് ഉപദേശിക്കുന്നത് എന്താണ്? എന്താ പറയുന്നത്? ശ്രീരൂപ ഗോസ്വാമി ഭക്തരോട് ഉപദേശിക്കുന്നത് കനിഷ്ഠ, മധ്യമ, ഉത്തമാധികാരി വേർതിരിച്ചാനുള്ള പാകത്തിൽ ബുദ്ധിയെങ്കിലും ഉള്ളവനായിരിക്കണം. നമുക്കിത് മനസ്സിലാവണം. ആരാണ് കനിഷ്ഠ, ആരാണ് മധ്യമ, ആരാണ് ഉത്തമ എന്നുള്ളൊരു ബുദ്ധി നമുക്ക് ഉണ്ടായിരിക്കണം. എന്നാലേ നമ്മൾ അവരോട് ഓരോരുത്തർ രീതിയിൽ അതിനനുസരിച്ച് അപ്രോച്ച് ചെയ്യും, ഓരോരുത്തരും അതേ രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയും പ്രവർത്തിക്കുകയും ചെയ്യുള്ളൂ. അപ്പൊ 3 പേര് ജനറൽ ആയിട്ട് ഒരു കാറ്റഗറി നമുക്ക് മനസ്സിലാക്കിയിരിക്കണം. കനിഷ്ക അധികാരിയെ കുറിച്ച് വിശദമാക്കുക. അത് സെയിം തന്നെയാണ്. ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ കനിഷ്കാധികാരികളെ ഇത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് അവർ മെയിൻ ആയിട്ട് ഭാഗവതത്തിൽ തന്നെ പറയണാണ്. അത് അർച്ചയാമേവ ഹരയെ പൂജയ്യ ശ്രദ്ധയേഹതേ ന തത് ഭക്തേഷു ചാനേഷു സഭക്ത പ്രാകൃതാസ്മൃത. ശ്രദ്ധയോടുകൂടി ഭഗവത് വിഗ്രഹത്തെ ക്ഷേത്രത്തിൽ വെച്ച് ആരാധിക്കുന്നു. എന്നാൽ ഭഗവഭക്തന്മാരുടെ സാമാന്യ ജനങ്ങളോട് വേണ്ട വിധം പെരുമാറാൻ അറിയാത്തവനും ഒരാളെ പ്രാകൃത ഭക്തനാണ്, അല്ലെങ്കിൽ കനിഷ്ക അധികാരികളാണ് എന്ന് അതും പറയാൻ നമുക്ക്. അല്ലെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ ഭഗവാന്റെ നാമം ആദ്യമായിട്ട് ഉച്ചരിക്കുക. ജസ്റ്റ് സ്റ്റാർട്ടിങ് ഉള്ള അല്ലെ, ഭക്തിയിൽ ആയ സ്റ്റാർട്ടിങ് ഉള്ള വ്യക്തികൾ. അപ്പൊ സ്റ്റാർട്ടിങ് ഉള്ള വ്യക്തികൾക്കാണ് എന്നാണ് എവിടെയാണ് ഭഗവാൻ ഉള്ളത്? ക്ഷേത്രത്തിൽ എന്നുള്ളൊരു ചിന്താഗതി മാത്രമുണ്ട്. അതിന്റെ അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഭൗതികതയ്ക്ക് മാറി. അങ്ങനെ ചിന്തിക്കുന്നവനാണ് പ്രാകൃത ഭക്തൻ അല്ലെങ്കിൽ കനിഷ്കല. അപ്പൊ അവന് സ്റ്റാർട്ടിങ് ആണ്. അപ്പൊ അവന് കുറെ തെറ്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കും. ആ വ്യക്തിക്കാണ് നമ്മൾ പറഞ്ഞത് അല്ലെ, ധനം, പിന്നെ ഏതൊക്കെയാണ് പറഞ്ഞത്? 2-3 കാര്യങ്ങൾ വരെയും പറഞ്ഞില്ല. ഏതൊക്കെ പറഞ്ഞത്? ആ കനിഷ്ക ലെവലിലുള്ള നാമം മാത്രം ജപിക്കുന്നവന്. ഒന്ന് നാമം മാത്രം ജപിക്കുക. പിന്നെ ഇപ്പൊ പറഞ്ഞ പോലെ ക്ഷേത്രങ്ങളിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. പിന്നെ ആ വ്യക്തിക്ക് വേറെ ചില പ്രശ്നങ്ങളും കൂടി ഉണ്ട് കനിഷ്ക വ്യക്തികൾക്ക്. മദ്യം കഴിക്കുക. മദ്യം, മദിരാശി, പിന്നെ മദിരാശി, പിന്നെ സമ്പത്ത്. ഇതിനൊന്നും കളയാൻ പറ്റില്ല. അത് ഭൗതിക വിട്ടിട്ടുണ്ടാവില്ല. ഭൗതികതയിൽ മുറുക്കി പിടിച്ചിട്ടായിരിക്കും ഭക്തി പതുക്കെ തൊടാൻ നിൽക്കുന്നത്. ഭൗതികതയാണ് മെയിൻ നമുക്ക്. പക്ഷെ ഭക്തി ഒന്ന് തൊടയും വേണം. ആ ലെവലിലുള്ള ഭക്തന്മാരെയാണ് ശരിക്കും കനിഷ്ക ലെവലിൽ എന്ന് പറയുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. നേരത്തെ ഉള്ള ക്വസ്റ്റ്യൻ ഇത്രയുള്ളൂ, കഴിഞ്ഞില്ലേ? കഴിഞ്ഞ ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻസ് ഫസ്റ്റ് ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻ അല്ലേ? അത് ഞാൻ എടുക്കട്ടോ. ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ടായിരുന്നു ആദ്യം, അല്ലെങ്കിൽ ഇതിൽ തന്നെയാണ് കിടക്കണ്ടായിരുന്നത്? ഒന്നാമത്തത് പറഞ്ഞല്ലോ, രണ്ടാമത്തതല്ലേ പറയാനുള്ളത്? ഭക്തി നശിച്ചു പോകുന്ന 6 കാര്യങ്ങൾ. ഒന്നാമത്തെ പറഞ്ഞ, രണ്ടാമത്തെ ഉള്ളു. ശ്ലോകം 2. ഒന്നാമത്തെ പറഞ്ഞു ഞാൻ. അതിന് എന്റെ ഓർമ്മ. ഒന്നാമത്തെ ഞാൻ പറഞ്ഞു അല്ലേ?
രണ്ടാമത്തെയാണ് പറയേണ്ടത്. രണ്ടാമത്തെ ശ്ലോകം തൊട്ടേ ഉള്ളൂ. രണ്ടും പറഞ്ഞില്ലേ? പറഞ്ഞോളൂ. ഡിസ്കസ് ചെയ്തില്ല പ്രഭുജി. എന്റെ ഓർമ്മയില് രണ്ട് പറഞ്ഞു, പക്ഷെ ഒന്നും ചെയ്യാം, രണ്ട്. കുഴപ്പമില്ല, എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വിട്ടുണ്ടായിരുന്നില്ലേ? ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട്. അത് രണ്ടിന്റെ ക്വസ്റ്റ്യൻ ഇട്ടുണ്ടായിരുന്നാ? ഉണ്ട്. രണ്ടിന്റെ question. ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട്. ക്വസ്റ്റ്യൻ എന്തൊക്കെയാണ് വായിച്ചെന്ന്? കൃഷ്ണഭക്തി നശിച്ചു പോകുന്ന 6 കാരണങ്ങൾ, ഭഗവാന്റെ 3 ശക്തികൾ ആരെല്ലാം, ഒരാളെ മഹാത്മാവ് എന്ന് വിളിക്കാൻ സാധിക്കുന്നത് എപ്പോൾ? നിങ്ങൾക്ക് പറഞ്ഞല്ലേ? ഇല്ല. ഇത് പറഞ്ഞില്ല. പറഞ്ഞില്ലേ? പറഞ്ഞില്ല. ഓക്കെ. ക്വസ്റ്റ്യൻ ഇട്ട് കഴിഞ്ഞ ശേഷം പറഞ്ഞില്ല പ്രഭുജി. അപ്പൊ നമ്മൾ ഈ ഇതിൽ തന്നെ അല്ലേ ക്വസ്റ്റ്യൻ ബാങ്ക് ഈ സ്ലൈഡിന്റെ ലാസ്റ്റ് കിടക്കണ്ടായിരുന്നില്ല? അത് നമ്മൾ ഡിസ്കസ് ചെയ്താണല്ലോ. അതൊക്കെ ഡിസ്കസ് ചെയ്തതാണ്. പക്ഷെ അതിനകത്ത് പ്രജൽപം എന്നാൽ എന്തെന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, അത് അറിയാൻ പറ്റും. മിഥ്യാ സംഭാഷണം. നിത്യസംഭാഷണം ഒഴിവാക്കി പ്രജൽപം എന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ട് സംസാരം സംഭാഷണം ആണല്ലോ. ഒഴിവാക്കി മറ്റുള്ളവരോട് രണ്ട്. ഒരു സെക്കൻഡ്, ഞാൻ ഇതിൽ ക്വസ്റ്റ്യൻസ് ഇതിൽ രണ്ടിന്റെ അന്ന് എന്റെ ഓർമ്മയിൽ രണ്ടും വന്ന് ഡിസ്കസ് ചെയ്തെന്നാണ് എന്റെ ഒരു ഓർമ്മ. രണ്ടിൽ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നില്ല അല്ലേ? ഓക്കെ ഓക്കെ, ഇതിലുണ്ടായിരുന്നില്ല. ശരി, അപ്പൊ പറഞ്ഞ ക്വസ്റ്റ്യൻസ് എവിടെ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറ. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഭക്തി നശിച്ചു പോകുന്ന 6 കാര്യം. 6 കാര്യങ്ങൾ എന്തൊക്കെയാണ്? അമിതാഹാരം, അമിത സമ്പാദ്യം, നിർബലങ്ങളായ വസ്തുക്കൾ ലഭിക്കുന്നതിന് വേണ്ടി കൂടുതൽ അധ്വാനിക്കുക, ആവശ്യമില്ലാതെ സംസാരിക്കുക, വൈദ്യവിധി നിയന്ത്രണങ്ങളെ വകവയ്ക്കാതെ സ്വർണം പ്രവർത്തിക്കുക, കൃഷ്ണനാമത്തിൽ താല്പര്യമില്ലാത്തവരോട് കൂട്ടുകൂടുക. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഭക്തി നശിച്ചു പോകുന്ന പറഞ്ഞു. അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, യമനിയമങ്ങൾ, അമിതമായ ആസക്തി, പിന്നെ അവയിൽ പാഠം ഒഴിവാക്കൽ, പിന്നെ ലൗകിക ജനങ്ങളോട് കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങൾ ഭക്തി നശിച്ചു പോകും. രണ്ടാമത്തേതാ? ഇത് ഒന്നാമത്തെ ശ്ലോകത്തിലാണോ? രണ്ടാമത്തെ ശ്ലോകത്തിലല്ല ഭക്തി നശിക്കുന്ന കാര്യം പറയുന്നത്. രണ്ടാമത്തെ ശ്ലോകം. മൂന്നാമത്തത് ഭഗവാന്റെ ശക്തികൾ ഏതെല്ലാം? ഭഗവാന്റെ ശക്തികൾ ഏതൊക്കെയാ? ഭഗവാന്റെ ശക്തികൾ അന്തരംഗ ശക്തി, തടസ്സ ശക്തി, ബഹിരംഗ ശക്തി. അന്തരംഗ ശക്തി എന്ന് പറയുമ്പോ രാധാറാണി. ബഹിരംഗ ശക്തി എന്ന് പറയുമ്പോ പ്രകൃതി അല്ലെങ്കിൽ ദുർഗാദേവി. തടസ്സ ശക്തി എന്ന് പറയുമ്പോ ജീവാത്മാക്കൾ. നമ്മളെല്ലാവരും അതിൽ വരുന്നതാണ് അല്ലെ? അടുത്തത് മഹാത്മാവ് എന്ന് വിളിക്കാൻ സാധിക്കുന്നത് എപ്പോൾ? മഹാത്മാവെന്ന് വിളിക്കാൻ പറ്റുന്നത് അല്ലെ? അതാണ് പരമ പുരുഷോത്തമനെ ആയ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുമ്പോൾ മാത്രം ഒരാളെ മഹാത്മാവ് എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഭഗവാനെ സന്തോഷിപ്പിക്കുക, അങ്ങനെ സന്തോഷിപ്പിക്കുന്ന വ്യക്തി, അതാണ് ഉത്തമാധികാരി. ഇപ്പൊ നമ്മൾ പഠിച്ചത് തന്നെ, മനസ്സിലായി? ആ വ്യക്തിനെയാണ് നമ്മള് മഹാത്മാ, ഭഗവാന്റെ കാര്യം മാത്രം ചിന്തിക്കുന്ന വ്യക്തി. ആ വ്യക്തിനെയാണ് ശരിക്കും എന്ത് പറയാ മഹാത്മാവ് എന്ന് പറയുന്നത്. അതായത് ഒരു പ്രസാദം നമ്മളെന്താ ചെയ്യണത്? കൂടി വന്നാല് നമ്മൾ എന്താ ചെയ്യാം? പ്രസാദം നമ്മള് നിവേദ്യം ഉണ്ടാക്കി ഭഗവാന് കൊടുത്തിട്ട് നമ്മൾ കഴിക്കും അല്ലെ? പ്രസാദം നമ്മൾ സ്വീകരിക്കാം. പക്ഷെ ഒരു ഉത്തമാധികാരി അല്ലെങ്കിൽ ഒരു മഹാത്മാവ് എന്ന് പറയുമ്പോ ഭഗവാൻ ആഗ്രഹിക്കുന്നത് ആ വ്യക്തി ഉണ്ടാക്കുള്ളൂ. ആ വ്യക്തിക്ക് വേണ്ടി ആ വ്യക്തി ഭക്ഷണം ഉണ്ടാക്കൂല. അതാണ് അതിന് പറഞ്ഞത്. ആ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുക, അത് മാത്രം ലക്ഷ്യമായിരിക്കും. ആ ഒരു വ്യക്തിയാണ് മഹാത്മാ എന്ന് പറയുന്നത്. അടുത്തത് ക്ലേശങ്ങൾ. ഏതൊക്കെ ക്ലേശങ്ങള്? 3 തരം ക്ലേശങ്ങൾ പറഞ്ഞു. അതെ, ആദിദൈവികം, ആദിഭൗതികം, ആധ്യാത്മികം. അല്ല, ആദിദൈവികം എന്ന് പറയുമ്പോൾ എന്താണ്? ദേവന്മാർ. ആദ്യ ദൈവം എന്ന് മനസ്സിലാക്കുമ്പോ ഓർമ്മ വരും. അപ്പൊ ദൈവികം എന്ന് പറയുമ്പോ ദേവന്മാരും വരൾച്ച, കൊടുങ്കാറ്റ്, ഭൂകമ്പം, ഇതൊക്കെ അതിൽ വരുന്നതാണ്. പിന്നെ ആദ്യ ഭൗതികം എന്ന് പറയുമ്പോ
കൃമി മറ്റ് കീടങ്ങൾ മുതലായ ജീവജാലങ്ങൾ കൊണ്ട് മറ്റ് ജീവജാലങ്ങൾക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ. പിന്നെ അധ്യാത്മീയം എന്ന് പറയുമ്പോ ശത്രുക്കൾ മൂലം ഉണ്ടാകും. മനസ്സും ശരീരം കൊണ്ട് ഉണ്ടാവുന്ന പ്രശ്നം. നമ്മുടെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നമുക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങളെയാണ് അധ്യാത്മികം. ഈ 3 ക്ലേശങ്ങൾ നമ്മൾ ഭൗതിക ലോകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയിരിക്കും. ഓക്കെ, അടുത്തത് പ്രജൽപ്പം എന്നാൽ എന്ത്? പ്രജൽപ്പം എന്നാൽ എന്താണ്? സംഭാഷണം ഒഴിവാക്കി മറ്റുള്ളവരോട് കൃഷ്ണാവബോധത്തെ കുറിച്ച് സംസാരിക്കുക. പ്രജൽപ്പം എന്നാൽ കറക്റ്റ് ആ വേർഡിന്റെ അർത്ഥം എന്ന് പറയുമ്പോഴേ മിഥ്യാ സംഭാഷണം. മിഥ്യാ സംഭാഷണം. വെറുതെ ഇങ്ങനെ പളപ്പള സംസാരിച്ചുകൊണ്ടിരിക്കുക ഒരാവശ്യമില്ലാണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ പറയുന്നത് തന്നെ നമ്മൾ 99% അനാവശ്യമായിട്ടുള്ള സംസാരം എന്ന് പറയുന്നത്. അനാവശ്യമായിട്ട് സംസാരിക്കാതിരിക്കുക, അതാണ് പ്രജൽപ്പ എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം മൗന്യായിട്ട് ഇരിക്കാന്നല്ല, നമ്മൾ സംസാരിക്കേണ്ടവർക്ക് സംസാരിക്കാൻ വേണമെന്നാ പറയുന്നത്. ഓക്കെ, അടുത്തത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജനസംഖ്യ അല്ലെ? എന്താ കൂട്ടിച്ചേരരുത് അല്ലെ? ജനസംഖ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന കൃഷ്ണബോധത്തിൽ അഭിരുചി ഇല്ലാത്തവരുമായിട്ട് കൂട്ടിച്ചേരരുത്. കാരണം അത് നമ്മുടെ ഭക്തി നശിപ്പിച്ചാള്. നമ്മളൊരു ബന്ധമില്ലാത്ത ആൾക്കാരുമായിട്ട് നമ്മൾ ചെന്ന് കൂട്ടിച്ചേർന്ന് കഴിഞ്ഞാൽ അവരുടെ ഉദ്ദേശങ്ങൾ അവരുടെ ചിന്താഗതി ഒക്കെ എൻ്റെ ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ അവരോട് ചെന്ന് നമ്മൾ ഭക്തിയുടെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 10 പ്രാവശ്യം അവർ ഇങ്ങോട്ടൊന്ന് നോക്കും. അതോടുകൂടി നമ്മൾക്ക് പ്രശ്നം തുടങ്ങും. അപ്പൊ അവരെ എടുത്ത് നമ്മൾ ഒരിക്കലും കൂട്ടുകൂടരുത്. അങ്ങനത്തെ പ്രത്യേകിച്ച് ഇങ്ങനത്തെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ അഭിരുചി ഇല്ലാത്ത വ്യക്തികളായിട്ട് നമ്മൾ ഒട്ടും സംസാരിക്കരുത്. അതിന് പറഞ്ഞു ഇതിനെ കർശനമായി തന്നെ പരിഹരിക്കണം. ഇത്തരം സമ്പർക്കങ്ങൾ കർശനമായി തന്നെ പരിഹരിക്കണം. അതിന് ജനസംഘം. അപ്പൊ അത് ശ്രദ്ധിക്കണം. അടുത്തത് ഒരു സത്യസന്ധമായ വ്യക്തി എങ്ങനെ പെരുമാറുന്നു എന്ന് $100 ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കുക. അത് നിങ്ങൾ പറഞ്ഞ ഞാൻ ഇല്ല, $100 കാര്യം പറഞ്ഞു. $100 കാര്യം പറഞ്ഞില്ല എന്നുണ്ട്. അതിനൊരു ജസ്റ്റ് ഒരു ഇതുണ്ട്, അതിന്റെ ഒരു പാരഗ്രാഫ് ഉണ്ട്. അതിലിങ്ങനെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു $100 ഒരു ബില്ല് വഴി കിടക്കണം. അപ്പൊ $100 ബില്ല് വഴിയിൽ അങ്ങനെ കിടക്കുന്നെങ്കിൽ ആരെങ്കിലും ഒരാളെടുത്ത് അത് സ്വന്തം പാക്കറ്റ് $100 എടുക്കുമ്പോൾ എന്താണ് നമ്മൾ എടുത്താൽ $100 വേണ്ട, നമ്മൾ 100 രൂപ കിട്ടിക്കുക. അപ്പൊ സാധാരണ രീതിയിൽ എന്താണ് ചിലരെടുത്ത് അത് പോക്കറ്റിലിടും, അതോട്ട് കഴിഞ്ഞു, അതിന്റെ പരിപാടി കഴിഞ്ഞു. ചിലവരെന്താണ്, അപ്പൊ അത്തരം മനുഷ്യർ നമുക്ക് സത്യസന്ധതരല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. മറ്റൊരാൾ എന്താണ്, അവരെന്ത് ചെയ്യും, അന്യന്റെ മുതലിൽ ഞാൻ തൊടണ്ടാന്ന് വെച്ചിട്ട് അതിന് മാറിപ്പോവും അല്ലെ? അത് രണ്ടാമത്തെ കൂട്ടുകാര്. അപ്പൊ ഇതെടുക്കാതെ അവിടെ നിന്ന് ഇട്ടുപോകും. ഇവരെ രണ്ടാമത്തെ സ്വന്തം ആവശ്യത്തിന് സൗകര്യം ചെയ്ത് നടത്തുന്നില്ല എങ്കിൽ തന്നെ ആ ബില്ലിന്റെ ശരിയായ ഉപയോഗം അറിയാത്തവനാണ്. അതായത് അപ്പൊ അവൻ എന്താണ്, അതിന്റെ ഉപയോഗം അറിയാത്തവനാണ്, അല്ലെങ്കിൽ അവൻ അതിനെ ആശ്രയിക്കുന്നില്ല. രണ്ടും ഒന്ന് തന്നെ. മൂന്നാമത്തെ വ്യക്തിയാണ് എന്താണ്, അവൻ എന്താണ്, ആ പൈസ കിട്ടിക്കഴിഞ്ഞാൽ അത് ആരെയാണെന്ന് മനസ്സിലാക്കി അവിടെ കൊണ്ട് കൊടുക്കാൻ ശ്രമിക്കാം. ഇപ്പൊ ഇതിലും ഈ പൈസ എന്ന് കൂട്ടേണ്ട വേറെ എന്തൊരു സാധനമാണെന്ന് കൂട്ടാം, എന്താണെങ്കിലും അത് ആ വ്യക്തിനെ ഏൽപ്പിക്കുക കറക്റ്റ് ആയിട്ട്. അതാണ് പറഞ്ഞത്. അവനായ ഉദാഹരണത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. അപ്പൊ എന്താണ് അവൻ ചെയ്യുന്നത്, അത് അവിടെ കിടന്ന് നശിക്കാൻ അവൻ ഉദ്ദേശിക്കുന്നില്ല അല്ലെ? അത് വീണ്ടെടുത്തും അത് നഷ്ടപ്പെട്ടവനെ ഏൽപ്പിച്ചു കൊടുക്കാണ്. ഇവൻ അപ്പൊ രണ്ടും കൂടിയാണ്, ബുദ്ധിമാനാണ് സത്യസന്ധനാണ്. അതാണ് നമ്മൾ ഭക്തിയിൽ വേണ്ടതെന്ന് പറയുന്നത്. അതിന് ഡോളറിന്റെ എന്തൊരു കാര്യങ്ങൾ നമ്മൾ ജനറലായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ID കാർഡൊക്കെ ചിലപ്പോ വഴി കിടന്ന് കിട്ടും. അത് തന്നെ. അപ്പൊ നമുക്ക് ചിലവരെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ID എന്ന് പറയുമ്പോ ID കാർഡ് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾക്ക് ഫസ്റ്റ് പോയിന്റിൽ എത്തൂല, ടേസ്റ്റുള്ള പോയിന്റ് എന്ന് പറഞ്ഞത്. എന്ത് തന്നെ ആയാലും ആ 3 കൺസെപ്റ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, അടുത്തത് ഈശാവാസ്യവശത്തിലെ പ്രഥമ മന്ത്രത്തിൽ പറയുന്നത് എന്ത്? ഏതില്? ഈശാവാസ്യോപനിഷത്തിൽ. ഈശാവാസ്യത്തിൽ പറഞ്ഞത് ഈശാവാസ്യം ഇതം സർവം യത് കിഞ്ച ജാഗ്രതം ജഗത് തേന തിക്തേന ഭുഞ്ചിത മാ കൃത കസ്യ സ്ഥിതന. അത് പറയുന്നത് ഈ പ്രപഞ്ചത്തിൽ ഭഗവാന്റെ അതെ, അതുകൊണ്ട് അവനവനുള്ളത് മാത്രം ഉപയോഗിക്കുക. അവനവന് ആവശ്യമുള്ള അവനവന് നീക്കി വെച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഉപയോഗിക്കുക. അല്ല, നീക്കി വെക്കാത്ത സാധനങ്ങൾ നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പ്രകൃതിയാണ് നിയന്ത്രിക്കുക, ഭഗവാൻ അല്ല അതിന്റെ റൂള്. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഭഗവാൻ ഓരോരുത്തർക്ക് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്, അതിനനുസരിച്ച് അത് ഉപയോഗിക്കുക.
അപ്പൊ ഒക്കെ ഭഗവാന്റെ ഉടമയിലാണെന്നുള്ള ചിന്താഗതി നമ്മൾ ചിന്തിക്കും. നമ്മൾ നിൽക്കുന്നത് നമ്മളെ വീട്ടിലല്ല, ഭഗവാന്റെ വീട്ടിലാണ്. നമ്മൾ വാടകയ്ക്ക് നിൽക്കണ പോലെയാണ് നമ്മൾ ഈ വീട്ടിൽ നിൽക്കുന്നത്. നമ്മളതായത് നമ്മളെ കയ്യിൽ ഒന്നുമില്ല അല്ലെ. നമ്മളെ കയ്യിൽ എന്തോ ഉള്ളത്? നമ്മൾ ആത്മീയ രീതി ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവ് എന്ന് പറഞ്ഞത് തന്നെ ഭഗവാന്റെയാണ്. നമ്മുടെ ശരീരം എന്ന പഞ്ചഭൂതമാണ്. അത് നമ്മൾ കുറച്ചു നേരത്തേക്ക് എടുക്കണം, കുറച്ചു നേരത്തേക്ക് കൊടുക്കണം. ഇത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അപ്പൊ ആദ്യം ആ ലെവലിലേക്ക് നമ്മൾ ഉയരണം. അതാണ് പറയുന്നത് അത്. ഓക്കെ, അടുത്തത് എപ്പോഴാണ് ഒരു അപ്പോഴാണ് ഒരു മാതൃകാ സമൂഹം സ്ഥാപിതമാകുന്നത്. ആ അതെപ്പോഴാണ്? ഭഗവാന്റെ സമ്പത്ത് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ജീവസന്ധാരണം നിർവഹിക്കാൻ ഉണ്ട്. ആ സമ്പത്ത് ശാസ്ത്രീയമായി ഉപയോഗിക്കാൻ എന്ന് ജനങ്ങൾ മനസ്സിലാക്കണം. എങ്കിൽ അവർക്ക് മേൽ കിടത്തുകയില്ല. അപ്പോഴാണ് ഒരു വ്യവസ്ഥാപിതമാകുക. അതെ, അത് നമ്മളെ ലക്ഷ്യം ഒരു മാതൃക സമൂഹം വ്യവസ്ഥാപിതമാക്കുക എന്നുള്ളത്. അതിലെന്താണ് പറയുന്നത്? ഭഗവാന്റെ സമ്പത്ത് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ജീവസന്ധാരണം നിർവഹിക്കാൻ ആർക്കും അവകാശമുണ്ട്. ഇപ്പൊ ഭഗവാന്റെ സ്വത്ത് നമുക്കും കൂടിയുള്ളതാണ്. നമ്മളത് ചിന്തിക്കണം. എനിക്ക് മാത്രം, മറ്റുള്ളവർക്കല്ല. എന്നെ ഭഗവാനാണ് സൃഷ്ടിച്ചത്. ഭഗവാൻ എന്നെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്വത്തും എനിക്കും ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് പറയണം. അപ്പൊ അത് നിർവഹിക്കാനുള്ള അത് നമുക്ക് ഉപയോഗിക്കാനുള്ള പവർ അല്ലെങ്കിൽ അവകാശം നമുക്കുണ്ട്. ആ സമ്പത്ത് ശാസ്ത്രീയ രീതിയിൽ തന്നെ എങ്ങനെ ഉപയോഗിക്കാമെന്ന് ജനങ്ങൾ മനസ്സിലാക്കണം. ശാസ്ത്രീയമായിട്ട്. ശാസ്ത്രം എന്ന് പറഞ്ഞാൽ നമ്മളെ ഭൗതിക ശാസ്ത്രമല്ല, ആത്മീയ ശാസ്ത്രം. ആ ശാസ്ത്രം ഉപയോഗിച്ച് നമ്മൾ അത് മനസ്സിലാക്കണം. എങ്കിൽ അവർ പരസ്പര അവകാശങ്ങളുടെ മേൽ കൈകടത്തില്ല. അപ്പോഴാണ് നമ്മള് പശു തിന്നണ സാധനം പശു തിന്നും, മനുഷ്യൻ തിന്നണ സാധനം മനുഷ്യൻ തിന്നും. അങ്ങനെ രീതിയിൽ അത് ആ ലെവലിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മനുഷ്യന്മാരാണെങ്കിലും അതിന് ശാസ്ത്രങ്ങളും ധർമ്മങ്ങളും അനുസരിച്ച് ജീവിക്കാൻ പഠിക്കാം നമ്മൾ. അപ്പൊ അതിന് പറഞ്ഞു അങ്ങനെ. അപ്പൊ ഇങ്ങനെ ആ ധർമ്മങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ പഠിക്കുമ്പോൾ എന്താണ്, മറ്റുള്ള കാര്യങ്ങളിൽ മറ്റുള്ള അവകാശങ്ങള് നമ്മൾ കൈകടത്തില്ല. അപ്പോഴാണ് ഒരു മാതൃക സമൂഹം വ്യവസ്ഥിതമാകുന്നത്. അതാണ് വൈദിക ശാസ്ത്രങ്ങളുടെ ലക്ഷ്യം തന്നെ. അൾട്ടിമേറ്റ് ആണ്. ഇങ്ങനെ വ്യവസ്ഥിതമായാലാണ് നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് ഈസി ആയിട്ട് ഭഗവാന്റെ ലോകത്തിലേക്ക് നമ്മളും കടക്കുള്ളൂ. ഓക്കെ, അടുത്തത് ആൻസർ ഏത് 29 29ാമത്തെ പേജിൽ ആദ്യത്തെ പാരഗ്രാഫിൽ തന്നെയുണ്ട്. പ്രഭുജി, ഞാൻ പൈസ അടച്ച് ഇതുവരെ പുസ്തകം കിട്ടിയില്ല. അത് അവരെ വിളിച്ച് നമ്പർ വിളിച്ച് ചോദിക്കും മാതാജി. ഓക്കെ, ഹരേഷ്ണ. ഓക്കെ, അവരെ ആരെ അയച്ചത് അവരെ വിളിക്കട്ടാ. ശരി ഹരേഷ്ണ. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെന്ന് പറഞ്ഞതില്? ഇല്ല. ഓക്കെ, ഹരേഷ്ണ. എല്ലാവരും നാമം ജപിക്കുക. നമുക്ക് ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. നടക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആഞ്ചകൽപതരൂപേച്ച കൃപാസിന്ധ്യാപേച്ച പതിനാം പാവനേഭ്യ വൈഷ്ണവേഭ്യ നമാനന്ദ കോടി വൈഷ്ണവ ഭക്തക്ക് വാദിക്ക് ഗുരുദേവ്ക്ക്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രഭുന്ന് 23 പേരേ ഉള്ളൂ കേട്ടോ. ഹരേ കൃഷ്ണ. അവരൊന്നും മോണിറ്റർ ചെയ്യും മാതാജി. കുറച്ച് ദിവസമായിട്ട് 3-4 കുറച്ച് പേര് കുറവുണ്ടല്ലോ. ഒന്ന് അവര് നമ്പർ കുറവുണ്ട്. 3-4 പേരുള്ളൂ. പക്ഷെ പ്രഭു, ഞാനിപ്പോ ഇവിടെ എന്റെ അമ്മയുടെ അടുത്താ. നമ്മുടെ അല്ലെങ്കിൽ മാതാജിക്ക് കൊടുക്കും. നമ്മള് വേറെ അഡ്മിൻ മാതാജി ചെയ്യണത് മാതാജിനോട്. സുജിത മാതാജിയുടെ നമ്പർ ഉണ്ടോന്ന് അറിയില്ല. ഞാൻ ചോദിച്ചു നോക്കട്ടെ. ഞാൻ ആ പുസ്തകം എടുത്തിട്ടില്ലേ, നോക്കട്ടെ. ഞാൻ നോക്കാം. ഇതില് കിട്ടുന്ന നമ്പർ ഉണ്ടെങ്കിൽ ഞാൻ നോക്കി വിളിക്കാം. ശരി മാതാജി, നോക്കി വിളിക്കാൻ പറ്റുമെങ്കിൽ നോക്കി, കുഴപ്പമൊന്നുമില്ല. നോക്കി വിളിക്കാം. അവര് ഇത് ഭക്തിയിലേക്ക് ചിലപ്പോ ചിലർക്ക് ഭൗതികതയിൽ വെച്ച് നിർത്തും. മണിഭൂഷിക മാതാജിയും പറഞ്ഞിരുന്നു. ട്രൈ ചെയ്തു. അതായത് 3-4 ക്ലാസ് അറ്റൻഡ് ചെയ്യാത്തവരുണ്ടെങ്കിലും വിളിക്കാം. ശരി പ്രഭു. എല്ലാവർക്കും പ്രണാമം. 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 ഹരേ